Now, the time has arrived to add some dignity and fragrance to our world beyond what's on my mind. And I can't imagine what it's like. World beyond what's on my mind. Nothing short of unbelievable. Now, the time has arrived to add some dignity and fragrance to our dais. It is the time to invite our honorable dignitaries to occupy. It's my great pleasure to invite you, all dignitaries and one and all present here on this warm evening of this month of March. We know for every function there should be an official inaugural ceremony. At the time of meeting about this March 23, we had a lots of discussion about the inaugural ceremony, how it should be and what content it should be, or what content it should be delivered through this inaugural ceremony. And that time we finalized to have a different or creative inaugural function by having a lot of people like this with a lot of experience in their life. And we know that we have our own creativity and our own ability, and we can move everywhere by the grace of Almighty Allah. But everyone are the creations of Almighty, and they gave some special kind of ability to different people. So we have our distinguished guests from the Kinship Foundation Thirur and Snehatheeram Thirur. So it's my duty to invite one and all person here, and I would like to invite firstly Nisar Kuttur. Nisar Kuttur is the director. Sorry. It is Nasar Kuttur. Nasar Kuttur sir is the director of Kinship Foundation and Snehatheeram. It's my great pleasure to invite Nasar Kuttur sir on this time. Thank you. Next, Sudhish Nayak, the chairman of Snehatheeram and one of the member of the Snehatheeram Foundation. أنت نور الله فجرا جئت بعد العسر يسرا ربنا أعلاك قدرا يا إمام الأنبياء. Shafida Hussain, one of the another member of the Kinship Foundation Selma Thirur. She is a poet and one of the member of the Kinship Foundation. Ya Habib Salam Alayka Salawatu Alayka Ya Nabi Salam Alayka Ya Rasul Salam Alayka Ya Habib Salam Alayka Salawatu Alayka Ayyuhal Mukhtar Fi ساجدة another member of the Kinship Foundation. يا ختام المرسلين يا حبيبي يا محمد يا نبي سلام عليك يا رسول سلام يونس كنيمان is a motivational speaker and member of the Kinship Foundation.
صلوات الله عليك. صلي على النبي وتبسم. Lastly, the one and only managing director of the Finns International Creative School, Alapio. النبي تبسم اللهم صلي عليه مولاي صلي وسلم دائما أبدا. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ വിദ്യാർത്ഥികളെ നമ്മുടെ സ്മാസ്റ്റൺ 23 ഫിൻസ് ഇന്റർനാഷണൽ ക്രിയേറ്റീവ് സ്കൂൾ അൽഫിത്ര ആലത്തിയൂരിൻ്റെ വാർഷിക ആഘോഷ പരിപാടികളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ അതിലെ ഗസ്റ്റുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ അത് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയും അങ്ങനെയാണ് കിൻഷിപ്പ് ഫൗണ്ടേഷൻ സ്നേഹതീരം തിരൂരിലെ അവരുമായി ബന്ധപ്പെട്ട് അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇനാഗുരൽ സെറിമണി സംഘടിപ്പിക്കാമെന്ന് ആലോചിച്ചു. നമുക്കറിയാം നമുക്ക് നമ്മുടെ ദൈവം തന്ന ഒരുപാട് കഴിവുകളുണ്ട് അല്ലേ. ആ കഴിവുകളാണ് നാം ഓരോരുത്തരെയും ജീവിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. വ്യത്യസ്ത രീതിയിലുള്ള നിർമ്മിതികളാണ് ദൈവം തമ്പുരാൻ ഓരോരുത്തരെയും നിർമ്മിച്ചിട്ടുള്ളത്. അതിന് ഓരോ കാരണമുണ്ട്. പല പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നമുക്കറിയാം നമ്മുടെ ഇവിടെ ഭൂരിപക്ഷം ഇരിക്കുന്ന ആളുകൾക്കും എല്ലാ കഴിവുകളുമുണ്ട്, അതല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ ആ സൗകര്യങ്ങൾ ഒരു സൗകര്യങ്ങളിലൊക്കെ ചെറിയ കുറവുകൾ ഉണ്ടായിട്ട് പോലും നല്ല രീതിയിൽ ജീവിതത്തോട് പടവെട്ടി നമുക്കെല്ലാം ഇൻസ്പിറേഷൻസ് നൽകാൻ കഴിയുന്ന തരത്തിലുള്ള മഹത് വ്യക്തിത്വങ്ങളാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്ന നമ്മുടെ കിൻഷിപ്പ് ഫൗണ്ടേഷനിലെ ഓരോ മെമ്പർമാരും അവർക്ക് നേത്രനിരയിൽ നിൽക്കുന്ന അവരുടെ മുന്നിൽ നിൽക്കുന്ന സാർ കുറ്റൂർ സാറും അടക്കമുള്ള ആളുകൾ. അപ്പോൾ അവരുൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇനാഗുരൽ സെറിമണിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അവരെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിനൊപ്പം ഈ പ്രോഗ്രാം വീക്ഷിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള ഞങ്ങളുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ രക്ഷിതാക്കളെയും എല്ലാ വിദ്യാർത്ഥികളുടെയും ഒറ്റവാക്കിൽ ഈ സ്മാസ്റ്റൺ 23 ഔപചാരിക ഉദ്ഘാടന സദസ്സിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ സ്ഥാപനത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടർ രാവി സാറെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅല ആലിഹി വസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഡിയർ പാരൻസ്, as we know this is a session of inaugural ceremony and I have been delivering small words here in between the our annual day celebrations, but it is a very important session. That's why I would like to say some more words to you. You know, everybody knows that what is education. Everybody knows that what is education. They have made some comparison with some other schools depend upon the results, and we are looking at the A plus scores and rest of the things. But here it is, we are focusing especially Alfitra Islamic School and Finns International Creative School is focused and specified on the value based education. That's why, you know, the education means we want to give the success here and hereafter the life. That's why it's a very serious talk. That's why I'm translating to Malayalam to everyone. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒരുപക്ഷെ മനസ്സിലാകാത്തവരുണ്ടാകാം. നമ്മൾ വിജയം എന്ന് പറഞ്ഞാൽ, നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ഫുള്ളായി എ പ്ലസ് ലഭിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എ പ്ലസ്സുകൾ മാത്രം ലഭിക്കുന്ന സ്കൂളിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെ തിരഞ്ഞെടുക്കുമ്പോൾ, ഞാനിവിടെ കുറച്ചു നേരം നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളായി ഇൻസ്ട്രക്ഷൻസൊക്കെ തന്നിരുന്നു. പക്ഷെ ഇപ്പോൾ പറയുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ കീപ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ. നമ്മളിവിടെ നൽകുന്ന വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിജയം മാത്രമല്ല, മറിച്ച് പരലോകത്തിൻ്റെ വിജയം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. ഒരുപക്ഷെ ഈ ദുനിയാവിൽ വെച്ച് നിങ്ങളെ മോനൊരു എഞ്ചിനീയറോ ഡോക്ടറോ കളക്ടറോ ഒന്നും ആയില്ലെങ്കിൽ, ഒരുപക്ഷെ ഏറ്റവും വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമായി നിങ്ങളെ മക്കളെ പുറത്തിറക്കണമെന്ന അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ സ്കൂള് നമ്മൾ തുടങ്ങുന്നത്.
അതുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ ഒരു വാക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഫമൻ സുഖസിഗ അനിന്നാർ വഉദ്ഖില അൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാതു ദുനിയ ഇല്ലാ മതാഉൽ ഉറൂർ. ആരാണോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നത് അവരാണ് വിജയികൾ. അപ്പൊ നമ്മൾ മക്കളെ വിജയികളാക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മൾ മുന്നിൽ വെക്കേണ്ട കാര്യം, ഈ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ പരലോകത്ത് വിജയം ലഭിക്കുന്ന, സ്വർഗം ലഭിക്കുന്ന മക്കളായി എൻ്റെ മക്കൾ തീരുമോ എന്നുള്ളതാണ്. അതുകൊണ്ട് വലിയ വിജയങ്ങൾ ഒരുപക്ഷെ ദുനിയാവിൻ്റെ കാര്യത്തിൽ മക്കളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് കുറവ് സംഭവിച്ചു കഴിഞ്ഞാലും, അൽഫിത്രയിൽ നിന്ന് പറഞ്ഞു തുടങ്ങുന്ന അക്ഷരമാലകൾ, അല്ലെങ്കിൽ കെ ടു ക്ലാസ്സിൽ നിന്ന് പറഞ്ഞു തുടങ്ങുന്ന ചെറിയ ചെറിയ ദുആകൾ അവരുടെ മനസ്സിൽ കൊത്തിവെക്കപ്പെടുകയാണ്, കോറിയിടപ്പെടുകയാണ്, ഇസ്ലാമിൻ്റെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ശിലകൾ പാകപ്പെടുകയാണ്. അതിലേക്ക് വേണ്ടി ബാക്കി എന്ത് അപാകതകൾ സ്കൂളിലുണ്ടെങ്കിലും എൻ്റെ മക്കൾക്ക് ഇതൊരു വിജയം ലഭിക്കാൻ, പരലോകത്തെ വിജയം ലഭിക്കാൻ ആപ്റ്റായ ഒരു സ്ഥലമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പായും വിശ്വസിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു എൻവയോൺമെൻറ്റിലാണ് നമ്മുടെ സ്കൂള്, തുടർന്ന് പ്രോഗ്രാമുകൾ എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് കൂടുതലായി ഒന്നും പറയുന്നില്ല. ഒരു കാര്യം കൂടി പറയാം, ഇത് നമ്മുടെ മക്കളെ പ്രോഗ്രാമാണ്, നമ്മളാണ് വിജയിപ്പിക്കേണ്ടത്. ഈ തിങ്ങി നിറഞ്ഞ സദസ്സ് കാണാൻ തന്നെയാണ് നമ്മളിവിടെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. അതുകൊണ്ട് അവനവൻ്റെ മക്കളെ പ്രോഗ്രാം കഴിഞ്ഞാൽ തിരിച്ചു പോകുക എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്ന് മാറി, മക്കൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മുടെ മക്കളാണ്. ഇവിടെയുള്ള ഏത് കുട്ടികളും നമ്മുടെ മക്കളാണ്. ഓരോ പ്രോഗ്രാമുകൾ കഴിയുമ്പോൾ നിറഞ്ഞ കയ്യടികളോടെ നിങ്ങൾ അവരെ വരവേൽക്കണം. കാരണം എന്താണെന്നറിയോ, ഒരഞ്ച് മിനിറ്റ് ഇവിടെ മക്കൾ കയറി പ്രസൻറ്റ് ചെയ്യാൻ മാസങ്ങളായി ടീച്ചേഴ്സ് അധ്വാനിക്കണം, മാസങ്ങളായി കുട്ടികൾ പരിശ്രമിക്കണം. ഫസ്റ്റ് ഒരു സലാം സോങ് കണ്ടു, എൻ്റെ മോൾ അതെങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഓരോ കുട്ടികളുടെയും സന്തോഷം നിങ്ങളുടെ കയ്യടികളിലാണ്. നിറഞ്ഞ കയ്യടികളോടെ പ്രോഗ്രാം അവസാനിക്കുന്നത് വരെ നിങ്ങളുണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ ഒരു ഇനാഗുല സെഷനിലേക്ക് കടക്കാം. ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്, ഇത് ഈ സെഷന് നമ്മൾ പേരിട്ടിട്ടുള്ളത് റീൽസ് വേഴ്സ് റിയാലിറ്റി എന്നാണ്. നമ്മൾ കാണുന്ന റീൽസുകളിൽ, സ്റ്റാറ്റസുകളിൽ, അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകളിൽ നമ്മൾ കണ്ടതല്ല ജീവിതം. കല്യാണം കഴിഞ്ഞ് ഏതെങ്കിലും മതിലിൻ്റെ മൂലയിൽ കയറി നിന്നുകൊണ്ട് സേവ് ദ ഡേറ്റ് നോട്ട് ചെയ്യുന്നതല്ല ജീവിതം, മറിച്ച് അതിൻ്റെ അപ്പുറത്ത് ജീവിതത്തെ പച്ചയായി അനുഭവിക്കുന്ന, ദാ ഇവിടെ ഇവരെ പോലുള്ള ആളുകൾ ഇരിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കണം, അവരനുഭവങ്ങൾക്ക് മുമ്പിൽ നിറയാൻ സാധിക്കണം നമ്മുടെ കണ്ണുകൾ. അതുകൊണ്ട് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല, നാസർക്ക അത് നിങ്ങളോട് പങ്കുവെക്കും. അദ്ദേഹമാണ് ഇവരൊക്കെ ചേർത്ത് നിർത്തി ഇങ്ങനെ ഏതെങ്കിലും നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഈ വ്യക്തിത്വങ്ങളെ നിറ സദസ്സിൻ്റെ മുമ്പിൽ ചീഫ് ഗസ്റ്റുകളായി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാസർക്കലെ പോലെയുള്ള ആളുകളുടെ അധ്വാനമാണ്. ലെറ്റ്സ് ഗിവ് എ ബിഗ് അപ്ലോസ് ഫോർ ദം. അതുകൊണ്ട് ഞാൻ നാസർക്കക്ക് എൻ്റെ മൈക്ക് കൈമാറുകയാണ്. ഐ വെൽക്കം നാസർക്ക ടു ഡിസ്കസ് വാട്ട് എവർ ദ തിങ്സ് യു ഹാവ് ടു തിങ്ക് യു ക്യാൻ. അസ്സലാമു അലൈക്കും. നമസ്കാരം. ഇങ്ങനെ ഒരു സ്കൂളിൻ്റെ ഒരു പ്രോഗ്രാമിന് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വേദിയാണ് എന്ന് എനിക്കറിയാം. അതിന് ചങ്കൂറ്റം കാണിച്ച ഫിൻസ് ഇന്റർനാഷണൽ ക്രിയേറ്റീവ് സ്കൂളിനെ, ഇതിൻ്റെ എല്ലാ സാരഥികൾക്കും ഞങ്ങൾ ആദ്യമേ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കുറച്ച് ഇംഗ്ലീഷുകളൊക്കെ കേട്ടില്ലേ, ഞങ്ങൾ കുറച്ച് മലയാളവും പറയാണ്, കുറച്ച് മനുഷ്യൻ്റെ കഥകളും പറയാണ്. റെഡി റെഡി യെസ്, ഒന്ന് ചിരിക്കടോ. ഞങ്ങൾ ചിരിക്കാൻ പഠിപ്പിക്കുന്നവരാണ്, സന്തോഷത്തോടെ ജീവിതത്തിലെ. എല്ലാവരും പല്ലേച്ചോ പല്ലേച്ചോ പല്ല് തേച്ചില്ലേ? ഓക്കെ, ആരാ തേച്ചേ? എന്താ അതിശയപ്പെടുന്നത്? ഇവിടെ ഒരാളിങ്ങനെ അതിശയപ്പെടുന്ന, ആരാ പല്ല് തേച്ചെന്ന് ചോദിച്ചപ്പോ എന്റെ പല്ല് ഞാനാ തേച്ചത്, നിങ്ങളാവല്ലോ. ഏ, നിങ്ങൾ തന്നെയല്ലേ? അതിശയപ്പെടണ്ടോ, ഒരു പാവം സ്ത്രീ നമുക്ക് പല്ല് തേച്ച് തന്നിരുന്നു, ഒരു പാവം സ്ത്രീ നമ്മളെ കുളിപ്പിച്ചു തന്നിരുന്നു, ഒരു പാവം സ്ത്രീ നമുക്ക് ഭക്ഷണം വാരി തന്നിരുന്നു, ഒരു പാവം സ്ത്രീ നമ്മളെ
പ്രാഥമിക കർമ്മങ്ങളൊക്കെ വൃത്തിയാക്കി തന്നിരുന്നു. ആരാണ് അപ്പ അവ സ്ത്രീ? ഏ ഉമ്മ അല്ലേ? എല്ലാവർക്കും ഇല്ലേ? ഉണ്ടാവട്ടെ ഭാഗ്യം. അവരുണ്ടാവാന്ന് പറഞ്ഞത് നമ്മളേറ്റവും വലിയ ഭാഗ്യമാണ്. പല്ലു തേച്ചത് നിങ്ങളാണ്. ഇപ്പോ ഞാനിവിടെ ഒരു കവിയുടെ വരികളാണ് ഓർക്കുന്നത്. കൂടിയല്ല ജനിക്കുന്ന നേരത്തും, കൂടിയല്ല മരിക്കുന്ന നേരത്തും, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിനു നാം വൃത? നമ്മള് ജനിക്കുമ്പോ നമ്മള് ജനിക്കുമ്പോ ഒറ്റക്കല്ല അല്ലേ, മരിക്കുമ്പോഴോ? മിക്കവാറും നമ്മൾ ഒറ്റക്കാവൂല, അങ്ങനെ തന്നെ അല്ലേ? ഓക്കെ. പിന്നെ ഈ ഇടകർന്ന ജീവിതത്തില് നമ്മൾ എന്തിനാ? നമ്മൾ സ്വയം മനസ്സിലാക്കാതെ നമ്മൾ മറ്റുള്ളവരെ കുറ്റങ്ങളും കുറവുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് എടോ ഒരു സുപ്രഭാതത്തിൽ ഈ കയ്യൊന്ന് പൊന്താതിരുന്ന എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? എന്തായിരിക്കും? അപ്പൊ നമുക്ക് ആരെങ്കിലും പല്ലേശ്വരണ്ടേ? തരണോ? തരണല്ലേ? നമ്മൾ കുളിപ്പിച്ച് തരേണ്ടി വരും അല്ലേ? നമുക്ക് ഭക്ഷണം വാരി തരേണ്ടി വരും. ഇങ്ങനെ ജീവിതത്തിന്റെ ഓട്ടപ്പാച്ചിലിനടിയിൽ വല്ലപ്പോഴും ഒന്ന് നമ്മുടെയൊക്കെ നാലു ചുവരുകൾക്കുള്ളിൽ നാലുകാലുള്ള ആ മുറിയിൽ നാലുകാലുള്ള കട്ടിലിൽ എന്തെങ്കിലുമൊക്കെ മലർന്നു കിടക്കേണ്ടി വന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഇപ്പൊ നിങ്ങളെ കയ്യിലിരിക്കുന്ന ഓരോ കുട്ടികളില്ലേ അല്ലേ? ചിൽഡ്രൻസ് ആർ മിറാക്കുലസ് ക്രിയേഷൻ ഓഫ് ദ ഗോഡ്. കുട്ടികളെന്നും ദൈവത്തിന്റെ അത്ഭുത സൃഷ്ടികളാണ് അല്ലേ? ആണോ? ആണ്. ആ അത്ഭുത സൃഷ്ടികള് വളർന്നു വലുതായി വരുമ്പോ നമ്മളെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണെങ്കിലോ? നമ്മൾ ഈ കഷ്ടപ്പെട്ടൊക്കെ വെറുതാവൂലേ? സ്റ്റീഫൻ കോവേഴ്സിന്റെ സെവൻ ഹാബിറ്റ്സ് എന്ന പുസ്തകത്തിൽ തിബത്തൻ ആത്മീയഗുരു പറയുന്ന ഒരു വാക്കുണ്ട്, അന്നറിയോ? നാം എങ്ങനെ മരിക്കുന്നു എന്നത് നാം എങ്ങനെ ജീവിക്കുന്നതിനെ ആശ്രയിച്ച, നമ്മൾ മരിക്കുന്നതെന്നത് നമ്മളെങ്ങനെ ജീവിക്കുന്നതിനെ ആശ്രയിച്ച. അപ്പൊ നിങ്ങള് ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ നിങ്ങളെ കയ്യിലുള്ള ഈ കുട്ടികളുണ്ടല്ലോ, അവരെ നിങ്ങള് വേണ്ട വിധം പരിചരിച്ച് പരിഗണിച്ച് കൂടെ നിർത്തി, ആ കൂടെ നിർത്തിയ പോലെ തന്നെ നിങ്ങൾ അവരെ കൂടെ നിർത്തിയ പോലെ തന്നെ നിങ്ങളെ മാതാപിതാക്കളെ നിങ്ങൾ കൂടെ നിർത്താൻ നിങ്ങൾ ശ്രമിക്കുക. 9 മാസവും 10 ദിവസവും തൻ്റെ ഉദരത്തിൽ പേറിയിട്ട് എല്ലാ വേദനയും സഹിച്ച് ഈ ലോകത്തേക്ക് നമ്മളെ പറഞ്ഞേക്കുമ്പോൾ അതനുഭവിച്ച വേദന വല്ലാത്ത വേദനയാണ് അല്ലേ? എല്ലുപൊടിയുന്ന വേദന, മരണത്തിൻ്റെ വേദന ഒക്കെ സഹിച്ചിട്ടാണ് നമ്മൾ ഈ ലോകത്തേക്ക് പറഞ്ഞേക്കുന്നത്. ആ പൊക്കുൾക്കൊടി ബന്ധം വിച്ഛേദിക്കുമ്പോൾ ആദ്യത്തെ തുള്ളി രക്തം ഈ ഭൂമിയിൽ ഇറ്റുമ്പോൾ അതനുഭവിച്ച വേദന വല്ലാത്ത വേദനയാണ് അല്ലേ? ആണോ? ആ വേദനയൊക്കെ മറന്നിട്ട് അതിൻ്റെ നെറ്റിത്തടത്തിലെ വേർപ്പ് ഗണങ്ങളൊക്കെ മാറിയിട്ട്, അല്ല ആ മാറുന്നതിന് മുന്നേ 5 മിനിറ്റിന് ശേഷം വിവസ്ത്രനായ വിവസ്ത്രയായ എന്നെയും നിങ്ങളെയും ആ പാവത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അത് നമ്മളെ മൂർത്താവിലിൽ നോക്കിയിട്ട് നമുക്കൊരു ഉമ്മ തരുന്നുണ്ട്. ആ പാവസ്ത്രീ നമുക്കൊരു ഉമ്മ തരുന്നുണ്ട്. ഈ ലോകത്ത് എനിക്കും നിങ്ങൾക്കൊക്കെ ആദ്യം കിട്ടിയ സമ്മാനം അല്ലേ? നിങ്ങൾ ഈ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? തിരിച്ച് ഞാനും നിങ്ങളൊക്കെ അവസാന സമയം നമ്മളെ വീട്ടിൻ്റെ നാലു ചുവരക്കുള്ളിൽ നാലുകാലുള്ള കട്ടിലിൽ എന്തെങ്കിലും മറന്നു കിടക്കേണ്ടി വന്നാൽ അന്ന് നമ്മുടെ കട്ടിലിനരികിൽ ഒട്ടും പിശുക്കില്ലാത്ത സ്നേഹം പകർന്നു നൽകാൻ നമുക്കൊരു തുള്ളി വെള്ളം അവസാനമായിട്ട് നമുക്ക് തരാൻ നമ്മുടെ മക്കളെ കയ്യും മനസ്സും പൊന്തുന്ന സംവിധാനത്തിൻ്റെ ചുവട്ടിലാണ് നിങ്ങളും ഞാനൊക്കെ ഇരിക്കുന്നത്. അതാണ് പറഞ്ഞ ഹ്യൂമാനിറ്റി അല്ലേ? മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുത്തിട്ടാണ് ഇവിടെ വിദ്യാഭ്യാസം ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഇതിൻ്റെ ഭാരവാഹികളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കാം. ആ ഹ്യൂമാനിറ്റിൻ്റെ ഭാഗമാണ് ഈ ഉദ്ഘാടന കർമ്മം. ഞാൻ അവിടേക്കാണ് എത്തുന്നത്, അവിടേക്കാണ് ഞാൻ എത്തുന്നത്. മനുഷ്യത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി ഈ ഒരു സദസ്സിൽ ഞങ്ങളെ ക്ഷണിച്ചതിന് എല്ലാവർക്കും ബിഗ് സല്യൂട്ട്. ഒരിക്കൽ കൂടി ഞാൻ കിൻഷിപ്പ് എന്ന സ്ഥാപനത്തിനെ കുറിച്ച് പറഞ്ഞുതരാം. കിൻഷിപ്പ് 10 വർഷത്തിനടുത്തായി, 9 വർഷം കഴിഞ്ഞു. ജന്മന വൈകല്യം മൂലം അല്ലെങ്കിൽ അപകടം മൂലം, നമ്മളെ ജീവിതത്തിന് ഓട്ടപ്പാച്ചിന് അപകടം മൂലം നമ്മൾക്ക് ശരീരം തളർന്നവർക്കുള്ള ഒരു ആശ്വാസ സ്ഥാപനമാണ്. സൗജന്യമായിട്ട് ഒരുപാട് തെറാപ്പികൾ, ഒക്കുപേഷണൽ തെറാപ്പി, ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, ബിഹേവിയർ തെറാപ്പി, സൈക്കോ തെറാപ്പി, കൗൺസിലിങ്, യോഗ, മെഡിറ്റേഷൻ, പാലിയേറ്റീവ് ഒക്കെ ഒരു കുടക്കീഴിൽ തികച്ചും സൗജന്യം. ഈ 10 വർഷത്തിനുള്ളിൽ ഇവരെ പോലത്തെ
പത്ത് മുന്നൂറ് പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊടുത്തിട്ടുണ്ട് കിൻഷിപ്പ് എന്ന സ്ഥാപനം. നേരത്തെ പറഞ്ഞ ഞങ്ങളൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ അപകടം മൂലമോ അല്ലെങ്കിൽ ജന്മനോ വൈകല്യമുള്ളവരെ ഭക്ഷണം കഴിക്കാനും വസ്ത്രം ധരിക്കാനും അവനവൻ്റെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്യാനും അവരെ സാധിപ്പിച്ചെടുക്കുന്ന ഒരു സ്ഥാപനം. അവരുടെ മാതാപിതാക്കളുടെ കാലശേഷം ഈ ലോകത്ത് സ്വതന്ത്രത്തോടെ ജീവിക്കാൻ പ്രാപ്തമാക്കുന്ന സ്ഥാപനം, അതാണ് കിൻഷിപ്പ്. ഞങ്ങൾ റായിഫ് സാറ് വലിയൊരു മനുഷ്യനാണ്. ഇടയ്ക്കൊക്കെ കിൻഷിപ്പിൽ വരും, ഞങ്ങളെ കാര്യങ്ങളൊക്കെ ചോദിച്ചാറും എല്ലാ കാര്യങ്ങൾക്കും ഇടപെടലുണ്ട്. അങ്ങനെ നമ്മളെ കുട്ടികളും വളരണം. ഇങ്ങനെ ഇവിടുത്തെ ഇവരൊക്കെ പ്രശ്നങ്ങൾ മനസ്സിലാക്കും അപ്പോഴാണ് എനിക്കോ ഇങ്ങക്കോ, ഞാൻ ഒന്ന് ശ്രദ്ധിച്ചേക്കി, എനിക്കോ ഇങ്ങക്കോ ഒരു ചെറിയ തലവേദന മതിലേ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് വേണ്ടാത്തൊരു കുത്തുവാക്ക് പറഞ്ഞ ഞാനും നിങ്ങളും അല്ലെ അബ്നോർമലായി. ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അടച്ചിട്ടൊരു മുറിയിൽ കിടക്കും. നമുക്കൊരു ചെറിയത് മതി, പക്ഷെ ഇവരൊക്കെ ജീവിതത്തിൽ ഇതിനെക്കാട്ടി എത്രയോ വലുത് കേട്ട് നിങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വന്നവരാണ്. ഇങ്ങനെ എട്ടുകാലി വല നെയ്യുന്നതും പല്ലി മുട്ടിയെടുത്തതും നോക്കിക്കാണുക, ജീവിതം ഹോമിക്കപ്പെട്ട കുറേ മനുഷ്യർ, അവർക്കൊരു ആശ്വാസമാണ് കിൻഷിപ്പ്. ഞാൻ ഓരോന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു പല്ല് തേക്കാൻ നിങ്ങളെ കയ്യൊന്ന് പൊന്തെന്നുള്ളത് ഭാഗ്യമാണ് കേട്ടോ. ഇവർക്കൊന്നും കിൻഷിപ്പിൽ വരുമ്പോഴൊക്കെ അതിനൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. സ്വന്തമായി പല്ല് തേക്കാൻ കുളിക്കുക എന്നുള്ളത് ഭാഗ്യമാണ്, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. ഞാൻ പരിചയപ്പെടുത്താം. ആദ്യം ഇതാണ് സൽമ തിരൂർ. സൽമ കവിയത്രിയാണ്, നന്നായി കവിത എഴുതും, കുറേ പുസ്തകങ്ങളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തിരൂർ മേഖലയിൽ മലപ്പുറം ജില്ലക്കകത്ത് അറിയപ്പെടുന്ന ഒരു കവിത കവിയത്രിയാണ് സൽമ തിരൂർ. ഇത് സുധീഷ് നായത്ത്. ഞാനിപ്പോൾ എല്ലാവരും ഒന്ന് ഒന്നിച്ച് പരിചയപ്പെടാം. ഇത് സുധീഷ് നായത്ത്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേരളത്തിലെ ആദ്യത്തെ ബിരിയാണി ചലഞ്ച്, കേരളത്തിലെ ആദ്യത്തെ ആ ആശയം കൊണ്ടുവന്ന് 40,000 പേർക്ക് ഒരു ദിവസം ബിരിയാണി വെച്ച് വിളമ്പി കിൻഷിപ്പ് എന്ന സ്ഥാപനത്തിന് ഏകദേശം 47,00,000 രൂപ സംഘടിപ്പിച്ച സ്നേഹധീരം വളണ്ടർ വിങ്ങിൻ്റെ ചെയർമാൻ, അഭയം ഡയാലിസ് സെൻ്ററിന്, അഭയം ഡയാലിസ് സെൻ്ററിന് കേട്ടിട്ടുണ്ട്, 54 പേരുടെ ജീവൻ അവതാളത്തിലായ സമയത്ത്, കോവിഡും മഹാമാരിയും ഒക്കെ വന്നതിന് സമയത്ത്, ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഇത് പൂട്ടിപ്പോകേണ്ട അവസ്ഥയിലേക്ക് അവർക്ക് വേണ്ടിയിട്ട് പായസ ചലഞ്ച് നടത്തി 1 കോടി രൂപ സമാഹരിച്ച സ്നേഹധീരം വളണ്ടർ വിങ്ങിൻ്റെ ചെയർമാൻ. കിൻഷിപ്പിൽ ഈ മനുഷ്യൻ വരുമ്പോൾ കഴുത്തിന് താഴെ ഇളകുലായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റാത്തവരെ. പിന്നെ അവിടുന്ന് തെറാപ്പികളൊക്കെ ചെയ്ത് ആണ് ഇപ്പോൾ എത്തി. ഞാൻ അവിടേക്ക് വരാം. ഇത് സഫീദ ഹുസൈൻ, തലക്കടുത്തൂരാണ്. സുധീഷ് തിരൂർ മുത്തൂരാണ്, ഇവരെ മുറിവഴിക്കലാണ്. ഞാൻ ഓരോരുത്തരെ പറയാം. ഇത് സാജിദ, തിരൂർ ഇല്ലത്തപ്പാടം എന്ന സ്ഥലത്താണ്. ഇത് യൂനസ് കുഞ്ഞുമോൻ, കുറ്റൂർ. ഞാൻ ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൽമ തിരൂർ. സൽമ, ഞങ്ങളെ കൂട്ടത്തിലെത്തിയിട്ട് 10-12 വർഷമായി. വരുമ്പോൾ പുറലോകത്തൊന്നും അങ്ങനെ ഇറങ്ങാൻ കഴിയാത്ത വീട്ടിനകത്തുള്ള ഒരാളായിരുന്നു. അവിടെ വന്ന് പഠനം, മുടങ്ങിയ പഠനങ്ങളൊക്കെ SSLC-യും +2 ഒക്കെ പാസ്സായി. ഇപ്പോൾ നന്നായി കവിത രചനയിലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യേണ്ട കേരളത്തിലെ അരക്ക് താഴെ തളർന്ന 6 വനിതകൾ നടത്തിയ, 6 വനിതകൾ കൂട്ടായി തുടങ്ങിയ, കേരളത്തിലെ അരക്ക് താഴെ തളർന്ന 6 വനിതകൾ സംഘടിപ്പിച്ച ഒരു ടൈലറിംഗ് യൂണിറ്റ് ഉണ്ട് തിരൂർ കിൻഷിപ്പിൽ. അത് ഇവരാണ് അതിന് നേതൃത്വം നൽകിയത്, സൽമ തിരൂർ. അന്നത്തെ കാലത്ത് അത് ഏഷ്യാനെറ്റിലും മനോരമയിലും പത്രങ്ങളിലും വാർത്തകളൊക്കെ ഇത് ഇടം പിടിച്ചതാണ്. ഇവരെപ്പോലത്തെ 6 ആൾ സ്വന്തം ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഒരു ടൈലറിംഗ് യൂണിറ്റ് നടത്തി. ഇന്ന് ഒരു വർഷം കൊണ്ട് തന്നെ 2,000-ത്തോളം നിസ്കാര കുപ്പായങ്ങൾ അടിച്ചു വിൽക്കപ്പെടുന്നുണ്ട്. പിന്നെ ചുരിദാർ, അങ്ങനെയുള്ള എല്ലാ ടൈലറിംഗ് യൂണിറ്റും,
എല്ലാ സാധനങ്ങളും അതുണ്ടാക്കി വിൽക്കപ്പെടുന്നുണ്ട്. അസ്സലാമു അലൈക്കും. എന്താ പറയുക, ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് എനിക്ക് ഈ കുഞ്ഞുമക്കളെ ഒക്കെ മുഖം കാണുമ്പോഴേ എൻ്റെ കുട്ടിക്കാല ഓർമ്മ വരികയാണ്. എനിക്ക് 1.5 വയസ്സിൽ പോളിയോ വന്നാണ്. ഞാൻ 8-ാം മാസത്തിൽ തന്നെ നടന്നു തുടങ്ങിയിരുന്നു. എൻ്റെ ആ ഒരു നടത്തം അവസാനിക്കുന്ന ദിവസം ഉമ്മ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്കിന്നും കരച്ചിൽ വരാറുണ്ട്. ഞാൻ പിന്നെ 1.5 വയസ്സുള്ളൊരു കുട്ടി ഒരു നല്ല ഒരു എപ്പോഴും ഒരു ഓടിച്ചാടി നടക്കുന്ന ആ ഒരു പ്രകൃതമായിരിക്കുമല്ലോ. അങ്ങനെ എൻ്റെ നടത്തത്തിൻ്റെ അവസാന ദിവസം ഞാൻ രാവിലെ തന്നെ എണീറ്റ് പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ ഓടി ഇങ്ങനെ കളിക്കുകയാണ്, മുറ്റത്ത് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മ എന്നെ എടുത്ത് കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്ന് ഇരുത്തി. പിന്നെയും ഞാൻ വാതിൽ തുറന്ന് പോവുകയാണ്. പിന്നെ കുറേ അന്ന് കുറച്ചൊക്കെ മഴയൊക്കെ കൊണ്ട് അങ്ങനെ പിന്നെ അന്ന് എനിക്ക് രാത്രി നന്നായി പനിച്ച്. എൻ്റെ ഉമ്മക്കറിയില്ല, എനിക്കും അറിയില്ല എൻ്റെ അവസാനത്തെ നടത്താണിത് എന്നുള്ളത്. പിന്നെ നേരം വെളുത്ത് നോക്കി എൻ്റെ ഉമ്മ എന്നെ എടുക്കുമ്പോൾ എനിക്ക് നല്ല പനിയുണ്ട്, നിർത്തിയിട്ട് നിൽക്കണില്ല. അപ്പോൾ വേഗം ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ കുറേ പിന്നെ ട്രീറ്റ്മെൻറ്റിലായി. അങ്ങനെ ചികിത്സയിലൂടെ ഒരുപാട് ഒരുപാട് ചികിത്സയിലൂടെ പറ്റ തളർന്നിരുന്ന ഞാൻ ഒന്ന് നീറ്റിരിക്കാൻ തുടങ്ങി. പിന്നെ മുട്ടിലിഴയാൻ തുടങ്ങി. പിന്നെയാണ് എൻ്റെ ആ ഒരു ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം ഈ കുട്ടിയൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നാണ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ സഹോദരങ്ങളൊക്കെ ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കും, എനിക്ക് പോവാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്. അവരിങ്ങനെ നടന്നു പോണത് ഇങ്ങനെ ഞാൻ നോക്കും. ഞാൻ എൻ്റെ കാലുകളെയാണ് അപ്പം നോക്കൽ. ഞാൻ എന്നോട് ഉമ്മാനോട് ചോദിക്കും, ഉമ്മ എനിക്കെന്താ അവരെ കൂടെ നടക്കാൻ പറ്റാത്തത്. ഉമ്മ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കും. പിന്നെ കുറച്ചും കൂടി വലുതായപ്പോൾ എനിക്കത് മനസ്സിലായി, എനിക്ക് നടക്കാൻ ഇനി കഴിയില്ല എന്നുള്ളത്. പിന്നെ ഞാൻ ഓരോ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും എൻ്റെ ഉമ്മയോട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ അവർ ചോദിക്കാറുണ്ട്, ഔ ഒരു മുടക്കാച്ചരക്കായ കുട്ടി, ഇനി ഈ ഉമ്മയുടെയും ഉപ്പയുടെയും കാലം കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ അവസ്ഥ എന്താ? അപ്പം ഞാനൊരിക്കൽ എൻ്റെ ഉമ്മയോട് ചോദിച്ച്, ഉമ്മ മുടക്കാച്ചരക്ക് എന്ന് പറഞ്ഞാൽ എന്താന്ന്. അപ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നതാണ് ഞാൻ കണ്ടത്. പിന്നീട് ഞാൻ അങ്ങനെ ഉമ്മയോട് ചോദിച്ചിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായി, നമുക്ക് ഒന്നിനും കഴിയാത്തവർ എന്നായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. പിന്നീട് ഞാൻ ആ ഒരു എന്താ പറയുക, എൻ്റെ മലയാളം എഴുതാനും വായിക്കാനും സ്കൂളിൽ ടീച്ചർ വന്ന് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ ഓരോ സ്വപ്നങ്ങളും മോഹങ്ങളും ഞാൻ കവിതകളാക്കി. നടക്കാനുള്ള മോഹം, പഠിക്കാനുള്ള മോഹം, അങ്ങനെ ഞാനിങ്ങനെ എഴുതാൻ തുടങ്ങി. പിന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാർ മാരിയത്ത് എന്ന് പറയുന്ന കൂട്ടുകാർ എനിക്ക് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നു ഒന്നിച്ചിട്ട്. അപ്പോൾ അവളെപ്പോഴും പറയും എന്നോട് ഇങ്ങനെയുള്ള കൂട്ടായ്മ ഉണ്ടെന്നൊക്കെ. അങ്ങനെയാണ് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെയുള്ള കൂട്ടായ്മയിൽ എത്താനൊക്കെ. പിന്നീടാണ് എനിക്ക് നാസിർ ഖാൻ്റെ നമ്പർ കിട്ടിയത്. അതെൻ്റെ ജീവിതത്തിലെ നല്ലൊരു വഴിതിരിവായിരുന്നു. പിന്നീട് ഞാൻ കാരുണ്യ പാലിയേറ്റീവിൽ പോയി. പിന്നെയാണ് കിൻഷിപ്പിൽ വന്നത്. അങ്ങനെ എനിക്ക് എൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ ഒരുപാട് പൂവണിഞ്ഞത്. ഞാൻ +2 കഴിഞ്ഞു. പിന്നെ ആ പഠിക്കണമെന്നുള്ള ആ മോഹം ഞാൻ +2 നേടിയെടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് മോഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്. ഇങ്ങനെ നടക്കാൻ വയ്യാതെ വീൽ ചെയറിലിരുന്ന് കൊണ്ട് ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള ആ ബോധം എനിക്ക് കിട്ടിയത് കിൻഷിപ്പിൽ വന്നതിന് ശേഷമാണ്. ഞങ്ങൾ ഒരു റൂമിലിരുന്നിട്ടായിരുന്നു പുറം ലോകം കണ്ടിരുന്നത്. ജാലകങ്ങൾക്ക് ഇപ്പുറം നിന്നുകൊണ്ട് ജാലകങ്ങൾക്ക് അപ്പുറമുള്ള ആ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടിരുന്നത്. പിന്നീട് ഞങ്ങൾ കിൻഷിപ്പിൽ വന്ന് വന്നപ്പോഴാണ് തൊട്ടടുത്ത കടൽ പോലും കാണാത്ത എൻ്റെ സുഹൃത്തുക്കൾ കന്യാകുമാരി വരെ പോയി കണ്ട് അപ്പം അവർക്കും ഞങ്ങൾക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു.
പിന്നെ ഞാൻ എനിക്ക് എൻ്റെ ഉള്ളിലുള്ളതൊക്കെ പറയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, എങ്ങനെ സ്റ്റേജിലൊക്കെ സംസാരിക്കണമെന്ന്. അങ്ങനെ ഞാനും നാസർക്ക എന്നെ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോയി. ഒരുപാട് പരിശീലനങ്ങളൊക്കെ തന്നിട്ടാണ് എന്നെ കൊണ്ടുപോയത്. പക്ഷേ ആ ഒരു ആ സ്റ്റേജിൽ നിന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു സഭാകമ്പാണ് തോന്നിയത്. ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് തോന്നിയത്. നാസൊക്കെ എന്നോട് ഇത്രയും പറഞ്ഞിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നുള്ള ആ ഒരു സങ്കടം. പക്ഷെ നാസർക്ക് പറഞ്ഞൊരു വാക്കുണ്ട്, അത് ഞാൻ ഇന്നും ഓർക്കുന്നു. അന്നെ ഞാൻ വിടൂല, എനിക്ക് പറ്റും എന്നുള്ളത്. പിന്നെ അടുത്ത ആഴ്ച തന്നെ ഞങ്ങൾക്ക് പാലക്കാട്ടേക്ക് പോകേണ്ടി വന്ന്. അപ്പം നാസർക്ക് എന്നെ കൊണ്ടുപോയി. അപ്പം എനിക്ക് ഏറെക്കുറെയൊക്കെ പറയാൻ പറ്റി. അതാണ് നമുക്ക് സപ്പോർട്ട് തരാൻ, നമ്മുടെ കൂടെ നിർത്താൻ, നമ്മുടെ ചേർത്ത് നിർത്താൻ നമുക്ക് ആളുകളുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിൻ്റെ തളർച്ച ഒരു തളർച്ചയല്ല, മനസ്സിന് നമുക്ക് ബലം തരാൻ നമ്മുടെ കൂടെ ആളുകളുണ്ടെങ്കിൽ അത് നമുക്ക് എന്നും നേട്ടങ്ങളെ വരുത്തും. അങ്ങനെ കിൻഷിപ്പിൽ വന്നതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുത്ത ഒരാൾ കൂടിയാണ് ഞാൻ. ഇപ്പം നാസർക്ക പറഞ്ഞ പോലെ ഞങ്ങൾ വീൽ ചെയർ ഇരിക്കുന്നവരെ തയ്ക്കുന്നതാണ് നിസ്കാര കുപ്പായം. അത് ഞങ്ങൾക്കൊരു വരുമാന മാർഗം കൂടിയാണ്. ഈ ഭിന്നശേഷിക്കാരായവർ മുടക്കാ ചരക്കുകൾ, ഇനി ഇവരുടെ ഭാവി എന്ത് എന്ന് എനിക്കൊക്കെ അത് നല്ല അനുഭവമുള്ളതാണ്. ഉമ്മയും ബാപ്പയും പോയാൽ ഇവരുടെ ഭാവി എന്ത്, ഇവർക്കൊന്നിനും കഴിയില്ലല്ലോ എന്ന് എൻ്റെ മുഖത്ത് നോക്കി പോലും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കല്യാണങ്ങൾക്കൊന്നും പോവാതായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഇതിലിങ്ങനെ നോക്കും നമ്മളെ. എനിക്കാണെങ്കിലോ എനിക്ക് ആ നോട്ടം എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ ഉമ്മാനോട് ഇങ്ങനെ സങ്കടം പറയാറുള്ളത്. അപ്പോൾ ഉമ്മ എൻ്റെ തലയിൽ തട്ടിയിട്ട് പറയും, ഒക്കെ ശരിയാവും മോളെ, നീ നടക്കും, നിന്നെ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പിന്നെ ഇത്രയും ചികിത്സിക്കുന്നത് എന്നുള്ളത്. പക്ഷേ എനിക്കന്ന് എൻ്റെ പഠന കാര്യത്തിൽ അന്ന് അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. എൻ്റെ കുട്ടി എങ്ങനെങ്കിലും നടക്കണേ, ഒന്ന് നടന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള ആ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഉണ്ടായിരുന്നത്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. കിൻഷിപ്പിൽ വന്നതോടുകൂടി ഞങ്ങൾക്കിപ്പോൾ സത്യം പറയണമെങ്കിൽ വീട്ടിലിരിക്കാൻ നേരമില്ലാതായി. ഒരു എപ്പോഴും ഞങ്ങൾ എൻഗേജഡാണ്. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ AKWRF എന്ന വീൽ ചെയറിലിരിക്കുന്ന ഒരു സംഘടനയുടെ പ്രസിഡൻ്റ് കൂടിയാണ് ഞാൻ ഇന്ന്. അതിലെനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. അമ്മക്ക് വീൽ ചെയറിലിരിക്കുന്നവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന നമ്മുടെ സ്നേഹതീരവും നാസർക്കയും ഞങ്ങളെ എന്താ പറയുക, പറയാൻ വാക്കുകളില്ല എനിക്ക്. അത്രക്കും ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തിയാണ് നാസർക്ക. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരുപാട് പേര് വീടിൻ്റെ ഉള്ളിൽ മാത്രം കിടന്നിരുന്നവർ ഇപ്പം അവർക്കൊന്നും ആർക്കും നേരമില്ല. ഇപ്പം അവർക്കൊക്കെ അവരുടേതായ ഓരോ ജോലികളുണ്ട്. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ തളർച്ചയല്ല മനസ്സിൻ്റെ കരുത്താണ് എന്ന് ഞങ്ങൾക്ക് ക്ലാസ്സിലൂടെയും പ്രവൃത്തിയിലൂടെയും കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇനി എനിക്ക് ഒരുപാട് പറയാനുണ്ട്. എൻ്റെ കൂട്ടുകാർ കൂടി അവരുടെ കഥ പറയട്ടെ. ഞങ്ങൾ ഇനി ആസർക്ക് എന്ന വാക്കാണ്ട് മാഷ് കളഞ്ഞാളി. ഞാൻ ഒറ്റക്കൊന്നല്ല, ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്. വെറുതെ അവർക്ക് ഞാനിവിടെ മുന്നിൽ നിന്നപ്പോൾ എൻ്റെ പേര് പറയാന്നുള്ളൂ. വേറൊരു കാര്യം, ഇവർ പോവാത്ത ഇടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവർ കന്യാകുമാരിൻ്റെ ആ മുകളിൽ, വിവേകാനന്ദ പാറിൻ്റെ മുകളിൽ ഇവരെപ്പോലത്തെ 70 ആളെ കയറ്റിയിരുത്തിയിട്ടുണ്ട്. 3 ബസ്സും 300 സ്വപ്നങ്ങളെന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും, വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ. 3 ബസ്സും 300 സ്വപ്നങ്ങളും. കാരണം കഴുത്തിന് താഴെ ചലനമില്ലാത്തവരൊക്കെ ആയിരുന്നു അവരൊക്കെ. പിന്നെ ഒരുപാട് സാധനം ഇവർ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറേയൊക്കെ വിട്ടുപോകുന്നുണ്ട്. മക്കാനി പിക്കിൾസ് എന്ന് പറഞ്ഞ ഒരു അച്ചാറുണ്ട് ലോഞ്ച് ചെയ്തിട്ട്. ഇപ്പോൾ അത് ഞങ്ങൾക്ക് അവിടെ ഉണ്ടാക്കിയിട്ട് തികയണില്ല. വിദേശത്തേക്കൊക്കെ കയറ്റിയാക്കുന്ന രീതിയിലേക്ക് അത് വളർന്നിട്ടുണ്ട്. കുറേ കാര്യങ്ങളുണ്ട്. അടുത്തത് സാജിത. ആരെങ്കിലും മദർ തെരേസിനെ കണ്ടുക്കണോ? ഇല്ലല്ലോ. ക്രിസ്റ്റഫർ ജെന്നിയെ കണ്ടിരുന്നു? ക്രിസ്റ്റഫർ ജെന്നി ആരാ? എന്താ റൈഫ് സാറ, നിങ്ങളെ ഓഡിയൻസ് കുറച്ചൊരു വൈബ് ഇല്ലല്ലോ, ഇന്ന് വൈബാക്കണ്ടേ. ക്രിസ്റ്റഫർ ജെന്നി ആരാ? ഒളിമ്പിക്സിൽ കൃത്രിമ കാല് വെച്ചിട്ടും
ഓടിയിട്ട് മൂന്ന് സ്വർണം കരസ്ഥമാക്കിയ ആളാണ്. അറിയോ, ഞാൻ അവരെ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടുകണോ? ഇല്ലല്ലോ. എന്നാ അവരെക്കാളൊക്കെ മികച്ച ഒരാളാണ് ഈ ഇരിക്കുന്നത്, സാജിദ. നിങ്ങൾ കണ്ടോളി, നല്ല കണ്ടോളി, ഞാൻ അവളെ മഹിമ പറഞ്ഞുതരാം. എന്താണെന്നറിയോ, 28 വർഷം വീട്ടിൻ്റെ അടുക്കളിനോട് ചാരിയിട്ട് ഒരു റൂമിൽ ഒരു പലക കഷ്ണത്തിന്മൽ ഇരുന്നിന്ന് ഒരാളിരുന്നു. ഒരിക്കൽ വോട്ട് ചോദിക്കാൻ മത്സരിച്ച് സ്ഥാനാർത്ഥിയും കൂട്ടിനും ചെന്നപ്പോൾ വോട്ടർ ലിസ്റ്റേക്ക് നോക്കിയപ്പോൾ അവരൊപ്പാനോട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ 4 വോട്ട് ഇത്ര ആളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ഇങ്ങനെ ഒരു മകള്, ആ മകളുണ്ട്. ഉപ്പ അവരോട് പറഞ്ഞു, മകളുണ്ട്, ഇങ്ങനത്തെ ഒരു മകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, ആ മകൾ മരിച്ചു പോയതല്ലേ. അത്രക്കും ആരും കാണാത്ത ഇരുട്ടറയിലിരുന്ന് 27 വർഷം തൻ്റെ ജീവിതം ഹോമിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയായിരുന്നു സാജിദ. അവരെ കിൻഷിപ്പിൽ വന്ന് എഴുത്തു പഠിച്ച് 4ാം ക്ലാസ് തുല്യത പാസ്സായി, 7ാം ക്ലാസ് പാസ്സായി, SSLC പാസ്സായി, +2 പാസ്സായി, ഇപ്പൊ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഫാഷൻ ഡിസൈനിങ് പാസ്സായി. എനിക്ക് നിങ്ങൾക്കൊന്നും പോയി പഠിക്കാൻ പറ്റാത്ത പോളിയിൽ പോയിട്ട് കമ്പ്യൂട്ടർ കോഴ്സ് പാസ്സായി. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എനിക്കും മറ്റുള്ളവരെ പോലെ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണം എന്ന് പറഞ്ഞ് ലൈസൻസ് എടുക്കാൻ, ഹെൽത്ത് കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് തിരൂർ ജില്ലാ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ട്, അവരുടെ സർട്ടിഫിക്കറ്റ് വേണം വണ്ടി ഓടിക്കണമെങ്കിൽ. ആ ഡോക്ടർ സായിദാനോട് പറഞ്ഞു, നിനക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ സർട്ടിഫിക്കറ്റ് ഒപ്പ് സൈൻ ചെയ്ത് തരൂല എന്ന് സായിദാനോട് പറഞ്ഞു. സായിദ അവർ ഡോക്ടറോട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ, എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്നുള്ളത് സാറല്ല തീരുമാനിക്കൽ, ഞാനാണ്. ആ സാറെ മുന്നിലൂടെ വണ്ടി ഓടിച്ച് സായിദ പോയി. പിന്നെ വേറെ പ്രത്യേകത എന്താ വെച്ചാൽ, ഒരു 4 വർഷം മുന്നേ സായിദാക്കൊരു വയറുവേദന വന്ന്, അങ്ങനെ ഛർദ്ദിയായി, നിൽക്കാത്ത ഛർദ്ദിയായി. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ വന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓൾക്ക് കുടലിൻ്റെ ചെറുകുടലിനും വൺകുടലിനും ഇടയിൽ വലിയൊരു മുഴ വളർന്നു വരുന്നുണ്ട്, അത് ക്യാൻസറാണ്. ഇനി ഓപ്പറേഷൻ ചെയ്യാനും കൂടി പറ്റൂല, അവളെ എല്ലൊക്കെ വളഞ്ഞതാണ്, അതിൻ്റെ ഉള്ളിൽ കൂടിയാണ്, ഓപ്പറേഷൻ ചെയ്യാനൊന്നും പറ്റൂല, വേണമെങ്കിൽ ഇവിടെ നിന്ന് കാണിച്ചു തരുമെന്ന് പറഞ്ഞ്. അങ്ങനെ തലശ്ശേരി ക്യാൻസർ സെൻ്ററിൽ കൊണ്ടുപോയി. അവിടെ 10 ദിവസം ആ ഹോസ്പിറ്റലിൽ കിടന്ന് ഡോക്ടർ പറഞ്ഞ് ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, നോക്കുക തന്നെ. 10ാമത്തെ ദിവസം വേദനയൊക്കെ സഹിക്കണേ കുട്ടിക്ക്, വേദനയൊക്കെ സഹിക്കല്ലേ നമുക്ക്. ഏതായാലും ഉമ്മാനോട് പറഞ്ഞ്, ഇനി ചാൻസ് ഒന്നുമില്ല, ജസ്റ്റ് ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ അടുത്താണ്, നമ്മളൊന്ന് ഓപ്പറേഷൻ ചെയ്യാന്ന് പറഞ്ഞു. ആ ഓപ്പറേഷൻ ചെയ്ത് ക്യാൻസറിന് മുഴ എടുത്തു കളഞ്ഞ്, ഇപ്പം 4 വർഷം കഴിഞ്ഞ് സായിദാൻ്റെ ശരീരത്തിൽ ക്യാൻസറും സായിദാനെ ക്യാൻസറിനെയും സായിദ തോൽപ്പിച്ച്. ഇന്ന് ഹാൻഡ്ക്രാഫ്റ്റിൽ എന്നുവെച്ചാൽ ഇങ്ങനത്തെ ഒരുപാട് ഫ്ലവേഴ്സും ഒരുപാട് സാധനങ്ങൾ ഓള് ഉണ്ടാക്കണ ഗിഫ്റ്റ് സാധനങ്ങളുണ്ട്, ഒരുപാട് വിറ്റഴിക്കുന്നുണ്ട്. ഒരുപാട് സ്കൂള് കോളേജുകളിൽ അവർ പോയിട്ട് ഉദ്ഘാടനം ചെയ്ത് അവൾ സംസാരിക്കാറുണ്ട്. അങ്ങനെ എല്ലാ ജീവിതത്തിലെല്ലാ മേഖലയും തോൽപ്പിച്ച് ഇപ്പോൾ ഡിഗ്രി പഠിക്കുകയാണ്, ഇനി PG, അങ്ങനെയുള്ള ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. മനുഷ്യൻ തോറ്റുപോയിട്ടിരുന്ന് ജയിക്കാനുള്ള ബത്തപ്പാടിലാണ്. അത് അതിന് നിങ്ങൾക്കതൊരു അതെ ഒരു ഒന്ന് എനർജി തരികയാണ് ഇവരൊക്കെ. സായിദിനെ സംസാരിക്കട്ടെ. അസ്സലാമു അലൈക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്റ്റേജിൽ ഇരുന്ന് സംസാരിക്കാറ്. പക്ഷെ ഇത്രയും എന്താ പറയുക, എൻ്റെ മുന്നിലിരിക്കുന്ന എത്രപോലെ ആൾക്കാരുടെ മുന്നിൽ ഞാൻ എന്താ പറയുക, ഒരു എനിക്ക് എന്താ പറയുക, പറയാനുള്ള വാക്കുകൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങളുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പെടുക. നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു പേന എന്തെങ്കിലും ഒരു മുട്ടുസൂചി കയ്യിൽ നിന്ന് വീണാൽ നിങ്ങളൊരു കാൽപാദകം വെച്ചിട്ട് നിങ്ങളാ മുന്നിക്ക് ചെന്ന് എടുക്കാൻ കഴിയും അല്ലേ. പക്ഷെ ഞങ്ങൾ എത്ര നേരം കാത്തിരിക്കണം ആ ഒരു സാധനം കുമ്പിട്ട് നിന്നിട്ട് തോണ്ടിയെടുക്കാൻ കുറേ പരിശ്രമിച്ച് നോക്കും.
എന്നിട്ട് ഞങ്ങളെ മനസ്സിന്ന് ഐഡിയകൾ കണ്ടെത്തലാണ്. ഇത് എന്തുകൊണ്ടപ്പം ഞാൻ എടുക്കുക എന്ന് കരുതിയിട്ട്. പക്ഷെ അത്രയും മനപ്രയാസങ്ങളും എല്ലാം മറികടന്ന് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ മുന്നോട്ടെടുക്കുകയാണ്. ഞങ്ങൾ എന്താ പഠിച്ചവനോടാണ് ഞങ്ങൾ എത്ര പ്രാർത്ഥിക്കുന്നത്. പഠിച്ചവനെ, ഞങ്ങൾക്ക് തന്ന ഇത് ഞങ്ങളെ തളർത്തല്ല, ഞങ്ങൾക്കും മറ്റുള്ളവരെ പോലെ മുന്നിൽ ഈ നടക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടില്ലെങ്കിലും ഞങ്ങൾ നടക്കുന്ന രൂപത്തിലാക്കി തരണേ എന്നാണ് എനിക്ക് എപ്പോഴും പഠിച്ചവനോട് ദുആ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ അനിയത്തിയും ജ്യേഷ്ഠത്തിയൊക്കെ പോകുമ്പോൾ എനിക്ക് പഠിക്കണം എന്നുള്ള ഞാൻ ഉമ്മാനോട് പറയും, ഉമ്മ എനിക്കും വേണം അവരെ കൂടെ പഠിക്കണം എന്നറിയും. അങ്ങനെ ഒരു ദിവസം എൻ്റെ ഉപ്പ എല്ലാവരെയും 6-5 വയസ്സിലാവല്ലേ സ്കൂളിൽ ചേർത്തൽ, പക്ഷേ ഇന്ന 8 വയസ്സിലാണ് സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോയത്. സ്കൂളിൽ ചേർത്താൻ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് തൊട്ടടുത്താണ് സ്കൂള്, അധികം ദൂരമൊന്നുമില്ല. ആ സ്കൂളിൽ എത്തിയപ്പോൾ എടുമാഷ് പറഞ്ഞ്, ഈ കുട്ടീനെ ഇവിടെ ചേർത്താൻ കഴിയില്ല, എന്നുവെച്ചാൽ മറ്റുള്ള കുട്ടികൾ ഉന്തുകയോ തള്ളുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ഉത്തരവാദിത്തമല്ലാതെ. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കണ്ണ് നിറഞ്ഞു. എന്തേ, എനിക്ക് അത്രയും ആഗ്രഹമായിരുന്നു പഠിക്കാൻ. എനിക്ക് ചെറുപ്പം മുതലേ ഓരോ വായിക്കാനും എന്തേനൊക്കെ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഇപ്പം എന്നെ എന്നോട് പറഞ്ഞില്ല മാഷ അങ്ങനെ പറഞ്ഞെന്നുള്ളത്. പിന്നീടും ഞാൻ വീണ്ടും ഞങ്ങൾ ഒരു സ്കൂളിലും കൂടി പോയി. അപ്പോഴും അവിടുന്ന് അവിടുത്തെ എച്ചമ്മോ എടുമാഷ എല്ലാവരും പറഞ്ഞെന്നാണ്, ഈ കുട്ടീനെ എന്തിനാണ് നിങ്ങൾ കൊണ്ട നടക്കണത്, നിങ്ങൾക്ക് പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും വീട്ടിൽ വെച്ച് പഠിപ്പിച്ചൂടെ. പക്ഷേ നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുന്നതും നമ്മൾ സ്കൂളിൽ ആ ബെഞ്ചിലിരുന്ന് കൂട്ടുകാരോടൊത്ത് ഒരു പുസ്തകത്തിൽ ഒരു പേന എടുത്ത് എഴുതുമ്പോൾ എന്തൊരു സന്തോഷമാണല്ലേ. നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ആ സന്തോഷം കിട്ടുമോ? ഇല്ല. പക്ഷേ എനിക്ക് അപ്പോഴും നിരാശയായത് അപ്പോഴും അവിടുന്ന് തള്ളി പറഞ്ഞു. പക്ഷേ ഞാൻ ഇന്ന് ഈ ലോകത്ത് എന്നെ തള്ളിപ്പറഞ്ഞ സ്കൂളിൽ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം അന്ന് ഞാൻ വിചാരിച്ചത് അവർ എന്നെ ഗസ്റ്റായി വിളിച്ച് അവർക്ക് ഞാൻ ഗ്രാഫ്റ്റ് ഡിസൈന് പഠിപ്പിച്ച് കൊടുത്ത് ആ കൂട്ടുകാർക്ക്. ആ രണ്ട് സ്കൂളിലും ഞാൻ പോയി അവിടെ നിന്ന് ഗ്രാഫ്റ്റ് പഠിപ്പിച്ചു കൊടുത്ത്. എന്നിട്ട് ഞാൻ എന്നെ പറഞ്ഞിട്ടോ എൻ്റെ സങ്കടം അപ്പോൾ വന്നു, ആ സ്കൂളിൽ ഇരിക്കുന്നൊരു ഇത് കിട്ടിയില്ല. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സിനോട് ഞാൻ പറഞ്ഞു, ടീച്ചേഴ്സ് ഒരു സമയത്ത് ഞാൻ പഠിക്കാൻ വന്നപ്പോൾ എന്നെ തള്ളിപ്പറഞ്ഞ സ്കൂളാണ്, ആ സ്കൂൾക്കാണ് നിങ്ങൾ ഇന്നെ അതിഥിയായി വിളിച്ചത്, അതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്നറിഞ്ഞു. ടീച്ചർക്കും സന്തോഷമായി, അവിടെയുള്ള കൂട്ടുകാർക്കും എല്ലാവർക്കും സന്തോഷമായി. ഇപ്പോൾ ഇടയ്ക്ക് എന്നെ വിളിക്കും, സാജിത നീ ഫ്രീ ആണോ ഇവിടെ വരുമോ നീ കുട്ടികൾക്കൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ. അതാണ് ഞങ്ങളുടെ മനസ്സിൻ്റെ ശക്തി. ഞങ്ങൾക്കും ഇതൊരു തളർച്ചയായിട്ടോ അത് മനഃപ്രയാസമായിട്ടോ ഒന്നും ഞാൻ കാണേ. എൻ്റെ ഉമ്മാനോടും ഞാൻ പറയണം, എൻ്റെ ഉമ്മ എന്നോട് പറയും, മോളെ എൻ്റെ കാലക്കേഷം നീയൊക്കെ എന്താവും ചെയ്യുന്ന എനിക്കൊരു ഉത്തരവുമില്ല എന്നറിയാം. ഉമ്മാനോട് പറയും, ഉമ്മ നിങ്ങൾക്ക് ആയുസുള്ളവർത്തകളും കാലം നിങ്ങളെ കൂടെ ഉണ്ടാവും, ആ ഇത് കഴിഞ്ഞാലും ഞാൻ ഇതേപോലെ തന്നെ അള്ളാഹൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എനിക്കിഷ്ടം പോലെ ആൾക്കാരുണ്ട് എൻ്റെ ചുറ്റുപാടും. എൻ്റെ പ്രിയ എനിക്ക് പറയാനുള്ളത് കിൻഷിപ്പാണ് എനിക്ക് ഈ മോട്ടിവേഷൻ തന്നിട്ടുള്ളത്. എൻ്റെ ജീവിതം എങ്ങനെ ഞാൻ കൊണ്ടുപോകണം എന്നുള്ളതും തെളിയിച്ച് തന്നത് കിൻഷിപ്പ്. അതുപോലെ തന്നെ എൻ്റെ സ്നേഹതീരം കൂട്ടുകാർ നാസിർ ഖാനെ പോലെ കുറേ സാർമാരുണ്ട് കേട്ടോ, അവരൊക്കെ എനിക്ക് സപ്പോർട്ടാണ്. എനിക്ക് എന്തിനു ഏതിനും ഇനി ചെയ്തോ ഞങ്ങളുണ്ടല്ലോ കൂടെയെന്ന് പറയും. അതുപോലെയാണ് ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഇതൊന്നൊരു ആഗ്രഹമായിട്ടല്ല, ഇനി ഞങ്ങൾ കുറേ മോഹങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾ മോഹങ്ങൾ പുറത്ത് പറയില്ല, ഞങ്ങളത് ഞങ്ങളുടേതായ തീരുമാനം എടുക്കും ഞങ്ങൾക്ക് ഇങ്ങനെ കഴിയും എന്നുള്ള. അതിന് ഞങ്ങൾ ഒരു മുൻതൂക്കായിട്ട് ഞങ്ങൾ നാസിർ ഖാനോട് പറയും, എനിക്ക് അങ്ങനെ വേണം. അപ്പം നാസർക്ക് പറയും, ചെയ്തോളൂ ഞങ്ങളുണ്ട് കൂടെ, എൻ്റെ കൂട്ടുകാരും ഉണ്ട് കൂടെ എന്ന് പറയും. അതാണ് ഞങ്ങളുടെ ലൈഫ്. എന്തായാലും വളരെ സന്തോഷമായി ഇങ്ങനെ ഒരു വേദി തന്ന സാറിന് ഒരുപാട് താങ്ക്സ്. ഓക്കെ, നമ്മൾ ഇതേപോലെ ഒരുപാട് പ്രോഗ്രാമുകൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്ര ആഗ്രഹത്തോടു കൂടി കേട്ട് നിൽക്കുന്നു. കാരണം നമുക്കറിയാം ഇത് പ്രസംഗ പ്രധാനമല്ല, കുട്ടികളുടെ കലാപരിപാടി കാതോർത്ത് നിൽക്കുകയാണ്, എല്ലാവരും കേൾക്കാൻ കാണാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുക.
പക്ഷേ എന്നാലും വളരെ താല്പര്യത്തോടുകൂടി ഈ അനുഭവങ്ങൾ കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികളുടെ പ്രോഗ്രാം ഒന്നുകൂടി ലേറ്റൊക്കെ ഡാർക്ക് പനി വരുമ്പോഴേക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോഴേക്ക് പ്രതിസന്ധികളെ പറയുന്ന നമ്മളെ കുട്ടികളുടെ മുമ്പിൽ ഇവരുടെ അനുഭവങ്ങൾ ഇനിയും ചേർത്ത് വെക്കാൻ സാധിക്കേണ്ടതുണ്ട്. നമുക്ക് വലിയൊരു മഹാനെ പരിചയപ്പെടാം. 42 വയസ്സുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിലെ സൺഡേ ആർട്ടിക്കിളിൽ വന്നൊരു മഹാനാണ്. ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രത്തിൽ ആർട്ടിക്കിൾ വന്നൊരു മഹാനാണ്. പിന്നെ മനോരമ മാതൃഭൂമി എല്ലാ പത്രങ്ങളിലും വന്നൊരാളാണ്. ഏറ്റവും ഒരു പൊതുപ്രവർത്തകനാണ്. എന്താണെന്ന് വെച്ചാല് കോവിഡ് സമയത്തും രണ്ട് പ്രളയം വന്നപ്പോഴും ഒരുപാട് കാര്യങ്ങൾക്ക് തൻ്റെ വീട്ടിനകത്തിരുന്നിട്ട് ഒരുപാട് കാര്യം ചെയ്തതിൻ്റെ പേരിലാണ് കുറേ അവാർഡുകളൊക്കെ കിട്ടിയിരിക്കുന്നത്. പിന്നെ BDK എന്ന് പറയും, ബ്ലഡ് ഡൊണേഷൻ, പിന്നെ കേരള അല്ലേ, അതിൻ്റെ സ്റ്റേറ്റ് തല അല്ലെങ്കിൽ ജില്ലാതല കോർഡിനേറ്ററും കൂടിയാണ് ഈ മനുഷ്യന്. വീട്ടിലിരുന്നിട്ട് തൻ്റെ കയ്യിലുള്ള മൊബൈൽ കൊണ്ട് എല്ലാ ഒരുപാട് പേർക്ക് ഒരു ജീവകാരുണ്യ മേഖലയിൽ അറിയ പകരം വെക്കാനില്ലാത്ത പ്രവർത്തനം ആ ആളാണ് യൂനസ് കുഞ്ഞുമോൻ. ഞാൻ ഒറ്റ ചോദ്യങ്ങൾ സദസ്സിലേക്ക് ഇടുകയാണ്. കാക്കയുടെ നിറം എന്താ? കുട്ടികളെല്ലാരോടും കാക്കയുടെ നിറം കറുപ്പ് ഉറപ്പാണോ? ഉറപ്പാണോ? ആ, എന്നാ കാക്കയുടെ നിറം കറുപ്പല്ല എന്ന് പറഞ്ഞൊരു മഹാനാണ്. അതെന്താണെന്നറിയോ? എന്നോട് നാസർക്ക ഒരിക്കൽ എന്നോട് ഞങ്ങളൊരു യാത്ര പോയപ്പോൾ ഒരു പിന്നെ സ്ഥലത്ത് നിന്ന് ചോദിച്ചാണ്, കന്യാകുമാരിക്ക് യാത്ര പോയപ്പോൾ കടൽത്തീരത്ത് നിൽക്കുമ്പോൾ കുറേ കാക്കകളെ ഞാൻ ആട്ടാൻ പറഞ്ഞു. അപ്പോൾ ആട്ടണ്ട കാക്കനെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താടാ കാക്കനെ ആട്ടണ്ടാത്തതെന്ന്. അപ്പോൾ ഓൻ പറഞ്ഞു, നാസർക്കിൻ്റെ സുഹൃത്തായിട്ട് എത്ര വർഷമായിരുന്നു? ഞാൻ 33-ാമത്തെ വയസ്സാട്ടാ. 33 വർഷം ഇരിക്കാനും കൂടി കഴിയാതെ ഒരു വീട്ടിൽ ഒരു മേശമ്മ കിടന്നിന്ന ആളാണ്. 33 വർഷം ജീവിതത്തിൽ ആദ്യമായിട്ട് 34-ാമത്തെ വർഷത്തിലാണ് കടൽ കണ്ടത്. പുറത്തിറങ്ങിയത് 33-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ യാത്ര ഞാൻ കാക്കനാട്ടിയപ്പോൾ നാസർക്ക കാക്കനാട്ടണ്ടായിരുന്നു. ആവശ്യം അതെന്താന്ന് ചോദിച്ചു. നാസർക്കെൻ്റെ സുഹൃത്തായിട്ട് എത്ര വർഷമായിരുന്നു ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു 2 വർഷം, അന്ന് കുറച്ച് മുന്നേ ആണ്, 7 വർഷം, 2 വർഷം, 2 വർഷമല്ലേ ആയിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾ ആട്ടാൻ പറഞ്ഞ കാക്കല്ലേ, ആ കാക്ക എൻ്റെ സുഹൃത്തുക്കളായിട്ട് 33 വർഷം എൻ്റെ സുഹൃത്തുക്കൾ ആ കാക്കകളായിരുന്നു. അവരാട്ടണ്ട കാക്കയും പരുന്തും മീച്ചയും എട്ടുകാലിയും പല്ലിയും ഒക്കെയാണ് എൻ്റെ സുഹൃത്തുക്കൾ. 2 വർഷം നിങ്ങളായിട്ടുള്ളൂ, നിങ്ങളെ മുന്നേ അവരായിരുന്നു, അതുകൊണ്ട് കാക്കനാട്ടണ്ടെന്ന്. ഇല്ല, ഞാൻ ആട്ടണില്ലാന്നറി. പിന്നെ അവൻ എന്നോട് ചോദിച്ചു, കാക്കയുടെ നിറം എന്താ? ഞാൻ നിങ്ങളെപ്പോലെ തന്നെ പറഞ്ഞു, കറുപ്പ്. കറുപ്പല്ലേ? ഉറപ്പല്ലേ? അപ്പൊ എന്നോട് നിങ്ങളാ കാക്കയെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ. അപ്പൊ ഞാൻ കാക്കയെ സൂക്ഷിച്ചു നോക്കി. ആ കഴുത്തിന് താഴെ ഒരു ആഷ് കളർ ഇല്ലേ? ഉണ്ടോ? കാക്കേന്റെ കഴുത്തിന് താഴെ ഒരു ആഷ് കളർ ഇല്ലേ? ആ, ഞാൻ അപ്പൊ എന്നോട് ചോദിച്ചു, ഉണ്ട്? ആ, ഉണ്ടല്ലോ. ആ ആഷ് കളറിന് താഴെ ഒരു നീല വരയുണ്ടോ നോക്കാണി? അവനോട് പറഞ്ഞ, ഒരു നീല പീക്കോക്ക് നീല, അതേ പറഞ്ഞോട്ടോ, പീക്കോക്ക് നീല ഉണ്ടോന്ന്. ഞാൻ നോക്കുമ്പോൾ ഒരു 10-30 കാക്ക ഉണ്ടായിരിക്കണ അടുത്ത് നിന്ന്. അതിൽ ഭൂരിഭാഗം കാക്കകൾക്കും ആ വെയിലത്തു നിന്ന് ഒരു പീക്കോക്ക് വരണ്ട്. ശ്രദ്ധിച്ചിക്കണോ? ആ കാക്കക്ക്. അപ്പോ ഈ യൂനസ് കുഞ്ഞുമോൻ എന്നോട് പറയാണ്, എനിക്കിഷ്ടം കാക്കയുടെ നിറം കറുപ്പിനേക്കാളും എനിക്കിഷ്ടം ആ പീക്കോക്ക് നീലയാണ്, നീലമാണ്. അങ്ങനെ യൂനസ് പറഞ്ഞ കഥ വെച്ചിട്ട് ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്, കാക്കയുടെ നിറം നീല. ഞാനും നിങ്ങൾ കാണുന്ന ഈ ബാഹ്യമായ ലോകത്ത് എന്തൊക്കെയോ കാണുന്നു, അതിൻ്റെയൊക്കെ ഉള്ളിൽ ജനൽപ്പാളികൾ കൂടി നിന്ന് കാണുന്ന കുറേ കാഴ്ചകളുണ്ട്. അതൊക്കെയാണ് ഇവരെ മനസ്സിൽ. എട്ടുകാലി വലം നെയ്യുന്നതും പല്ലി മുട്ടയിടുന്നതും ഇങ്ങനെ കണ്ടിട്ട് നോക്കി നിൽക്കുന്നു 33 വർഷം. ഉമ്മൻ പറയാം, അവനെ കുളിപ്പിച്ച് ഉമ്മങ്ങട്ട് ടേബിൾമ്മ കൊടുന്ന് നിർത്തുമ്പോൾ, കുളിപ്പിച്ച് ടേബിൾമ്മ കൊടുന്ന് കെടുത്തുമല്ലോ രാവിലെ, ഉമ്മാണ്ട് പോയി കഴിഞ്ഞാൽ പല്ലിയും പാറ്റയും തമ്മിൽ സംസാരിക്കുന്നത് അവനേറ്റാ ഇവർ സംസാരിക്കും. ഞാൻ പറഞ്ഞു, ഉമ്മൻ പറയാം, ഞാൻ അവനേറ്റാ സംസാരിക്കല്, പല്ലി കാണ പാറ്റയെ തിന്നിന്, പാറ്റയോട് ചാടും. അപ്പൊ പാറ്റ ഒന്ന് മാറി നിൽക്കും, പാറ്റ വിറകോട്ട് നിൽക്കുമ്പോൾ പല്ലി ഒന്നും കൂടി ഇങ്ങോട്ട് നിൽക്കും. അങ്ങനെ പല്ലിനോട് പറയും, പാറ്റയോട് പറയും, ഇവൻ പറയാണ്, ഞാൻ പാറ്റയോട് പറയും, പാറ്റ വേണമെങ്കിൽ മാറിന്നോ, മാറി നിന്നോ, ജീവൻ വേണമെങ്കിൽ മാറിന്നോ, പല്ലി നിന്നെ സാപ്പിടുന്നു.
ഈ പല്ലിയോടും പാറ്റയോടും സംസാരിക്കണേ കേട്ടിട്ട് അടുക്കളയിൽ നിന്ന് ഉമ്മ വരും. ഉമ്മ വരുമ്പോൾ ഉമ്മ ചോദിക്കും, എടാ കുഞ്ഞുമോനെ നീ ആരോടാണ് സംസാരിക്കണേ, നിനക്കെന്താ ഒറ്റയ്ക്ക് സംസാരിക്കാൻ ഭ്രാന്തുണ്ടോ? പക്ഷേ ഉമ്മക്കറിയില്ലല്ലോ പല്ലിയും പാറ്റയും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ ആ യുദ്ധം നിയന്ത്രിക്കുന്ന ഏക റഫറി ഞാനാണെന്ന് ഉമ്മക്കറിയില്ലല്ലോ. അങ്ങനെ പല്ലിയും പാറ്റയും ഒക്കെ യുദ്ധം ചെയ്ത് നോക്കി നിന്ന് 33 വർഷം ഒരു അകത്ത് കിടന്നൊരു മനുഷ്യനാണ് ഇന്ന് ലോകം മറിഞ്ഞ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ കൈകളും കാലുകളൊക്കെ ചുരുണ്ടുപോയ ഈ മനുഷ്യനാണ് 10,000 ആൾക്കാർക്ക് രക്തം ദാനം ചെയ്യാനുള്ള മോട്ടിവേഷൻ നൽകി അവരിലേക്ക് എത്തിച്ചു കൊടുത്തത്. യൂണിസാണ്ട് നമസ്കാരം. ഞങ്ങളെ എല്ലാവരും ഇവിടെ ഇരിക്കുമ്പോൾ ഈ ഒരു ക്രൗഡ് കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നത്. ഞങ്ങളിവിടെ വന്നത് വരുന്നുണ്ടെന്ന് അറിഞ്ഞു വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട് തരും. അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിനും ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ ഒരു ഗസ്റ്റായിട്ട് വിളിച്ച ഈ സ്കൂൾ മാനേജ്മെൻറ്റിനും വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പേര് യൂനസ് കുഞ്ഞുമോൻ, 41 വയസ്സായി. തെക്കൻകുറ്റൂർ എന്ന കമ്മറമ്പ് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. 2013 September 9 വരെ എൻ്റെ ലോകം ഒരു റൂമും ഒരു മേശയും ഒരു ടി വിയും മാത്രമായിരുന്നു. വേറെ ഒന്നുമായിരുന്നില്ല എൻ്റെ ലോകം. അവിടുന്ന് ആണ് ഞാൻ പുറലോകം കാണാൻ തുടങ്ങിയത്. സെപ്റ്റംബർ മാസം 9 ഓണപരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു ഭിന്നശേഷി സംഗമം നടക്കുന്നുണ്ട് തെക്കൻകുറ്റൂർ സ്കൂൾ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വേക്കിലിരിക്കുന്ന നമ്മളെ നാസർക്ക് എൻ്റെ വീട്ടിൽ വരികയും എൻ്റെ ഉമ്മയും മാത്രമേ എൻ്റെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ജേഷന്മാർ പുറത്തു പോയിരുന്നു. ഉമ്മ നാസർക്കാരിട്ട് സംസാരിച്ച് ഇന്നിട്ട് സംസാരിച്ച് നാസർക്കാക്ക് എൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ എന്നെ ക്യാച്ച് ചെയ്തു. അപ്പോൾ തന്നെ നാസർക്ക് എന്നോട് പറഞ്ഞ് നീ വരണം പരിപാടിക്ക് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഉമ്മ പറഞ്ഞ് അവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പണി പാളും എന്നറിഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ച് ജനിച്ച 7 മുതൽ ഏകദേശം 21 വരെ എൻ്റെ എല്ലുകൾ പൊടിയുന്ന ഒരു അസുഖമാണ് എനിക്ക്. ജന്മനാ എല്ലുകളൊക്കെ ഇങ്ങനെ പൊടിയും, കാറ്റ് തട്ടിയ പൊടിയും. ഒരു കോഴി അടുത്ത് നിന്ന് പാറിക്കഴിഞ്ഞാൽ അതിൻ്റെ കാറ്റ് തട്ടിയ അപ്പം എൻ്റെ എല്ല് പൊട്ടും. പിന്നെ എനിക്ക് ആ ഒരു സ്ഥലം അനക്കാൻ പറ്റില്ല. എടുക്കുന്നത് എന്നെ അങ്ങോട്ട് ബാത്റൂമിൽ കൊണ്ടുപോകുന്നു, കൊണ്ടുവരുന്നതും കുളിപ്പിക്കുന്നതും ഒക്കെ എൻ്റെ ജ്യേഷ്ഠന്മാരാണ്, എൻ്റെ ഉപ്പയാണ്, വേറെ ഒരാളും എന്നെ എടുക്കാറില്ല. നാസർഖാനോട് ഈ കഥ പറഞ്ഞപ്പോൾ നാസർഖ പറഞ്ഞ് എൻ്റെ ഒരുപാട് കുട്ടികളുണ്ട് സ്നേഹതീരത്തിൻ്റെ, അവരെടുക്കും, ആ ഒരു പ്രശ്നം വരില്ല, നിങ്ങളവനെ പറഞ്ഞേക്കണത്. മനസ്സെല്ലാം മനസ്സോടെ എൻ്റെ ഉമ്മ എന്നെ പറഞ്ഞയക്കി, എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനുമായിട്ട് എന്നെ പറഞ്ഞയച്ചി. അവിടുന്ന് ഞാൻ ഒരുപാട് കൂട്ടുകാരെ കണ്ട്, ഒരുപാട് കൂട്ടുകാരെ തന്നെ ഒരുപാട് കൂട്ടുകാരെ കണ്ട്, സാജിദാനെ പോലെ, സൽമാത്ത, ഷഫീദ, നൗഫൽ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ട്. പക്ഷെ ഞാൻ അവരങ്ങനെ കണ്ടപ്പോൾ എന്നെക്കാട്ടിയും പ്രശ്നക്കാരാണ് അവർ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അവർക്ക് സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്കൊരു കാര്യം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റുന്ന കാര്യം 3 മാത്രമേ ഉള്ളൂ: ഭക്ഷണം കഴിക്കാനും ബാത്റൂം പോകാനും. ബാത്റൂം പോയിട്ട് പ്രഥമ കാര്യങ്ങൾ ചെയ്യാൻ ബാത്റൂം കൊണ്ടാവും കിടത്തണ ഒരാൾ, പ്രഥമ കാര്യങ്ങൾ ചെയ്യുക, കുളിക്കാനോ മുഖം വെട്ടാനോ എൻ്റെ മുടികൾ ചീകാനോ അല്ലെങ്കിൽ പിന്നെ എന്നൊന്ന് എടുത്തിട്ട് അങ്ങേപ്പുറത്തേക്ക് ഇരിക്കാൻ ഒന്ന് നീങ്ങിരിക്കാനോ എനിക്കൊറ്റയ്ക്ക് സാധിക്കില്ല, ഒരാൾ കൂട്ടു വേണം. എല്ലാവരും ഞാൻ കണ്ട് ഒരുപാട് സംസാരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നു. പിന്നെ എല്ലാ ഞായറാഴ്ചകളിലും തിരൂർ കാരുണ്യ റിഹാബിറ്റേഷനിൽ പോകാറുണ്ടായിരുന്നു. അവിടെ പോയി
ഏകദേശം കോവിഡ് സമയം വരെ ഞാനവിടെ പോയിരുന്നു. കോവിഡ് വന്ന് മഹാമാരി വന്നതിന് ശേഷം ഞാനതിൻ്റെ മുന്നേ ഒരുപാട് ടൂറുകൾ പോയിട്ടുണ്ട്. കാരുണ്യയിൽ വന്നതിൻ്റെ ശേഷം, റീഹാബിറ്റേഷനിൽ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് നാസൊക്കെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് കടൽ കാണുന്നത് റീഹാബിറ്റേഷൻ, കാരുണ്യ റീഹാബിറ്റേഷനിൽ വന്നതിൻ്റെ ശേഷമാണ് കോഴിക്കോട്. അവിടെ വന്ന് കടൽ കണ്ട് പോന്ന്, അതുപോലെ തന്നെ ലുലു മാള് കാണുന്നത്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് റീഹാബിറ്റേഷനിൽ വന്നതിൻ്റെ ശേഷമുണ്ട്. എനിക്കൊരു സങ്കടം മാത്രമേ ഇപ്പോൾ ഉള്ളൂ, എൻ്റെ ഉമ്മ ഇതൊന്നും കാണാനില്ല. ഞാൻ പുറത്തിറങ്ങി 2 മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഉമ്മ മരിച്ചത്. അതുപോലെ കോവിഡ് വന്നപ്പോൾ നാസറ പറഞ്ഞ പോലെ തന്നെ വീട്ടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടി നിന്നപ്പോൾ എന്തേത്, ഇനി എങ്ങനെയാണ് എൻ്റെ ജീവിതം എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് വന്നൊരാശയാണ്, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൂടാ. എനിക്ക് വേണ്ടി ഒരുപാട് ആൾക്കാരുടെ സ്നേഹദിനം കുട്ടികളുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ഒന്ന് ഇറങ്ങി പുറപ്പെട്ട എന്താ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ചാരിറ്റി പ്രവർത്തനത്തിലേക്കും ബ്ലഡ് ഡൊണേഷൻ്റെ ഇതിലേക്കും വരികയും ഒരുപാട് ആൾക്കാർക്ക് ഇന്ന് എനിക്ക് ബ്ലഡ് എത്തിച്ചു കൊടുക്കാനും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് മരുന്ന്, ഭക്ഷണം, കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോണ്ടാക്റ്റുകൾ ശേഖരിച്ചിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞ് അവർ ഇന്ന് എൻ്റെ കെയർഓഫിലൂടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദി ഞങ്ങൾക്ക് തന്നതിന്. ഈ കുട്ടികളെ എല്ലാവരെയും എൻ്റെ ഒരു കൂടപ്പിറപ്പായിട്ട് ഞാൻ കാണുന്നു. ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഞാനിങ്ങനൊരു സ്പീച്ച് പ്രഭാഷണം നടത്തുന്നത്. പാലിയേറ്റീവിൻ്റെ ഒരു മോട്ടിവേറ്ററാണ് ഒരുപാട് ആൾക്കാർക്ക്, കുട്ടികളെ ഞങ്ങളെ പാലിയേറ്റീവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ജീവിത കഥകൾ തന്നെ പറയാറുണ്ട്. പക്ഷെ ഇങ്ങനെപ്പോലുള്ള വേദി ആദ്യമായിട്ട് തന്ന സ്കൂൾ മാനേജ്മെൻറ്റിനും അതുപോലെ എന്നെ ഞങ്ങളെ കാണാൻ ഇവിടെ വന്ന ഇവരെയും ഞാൻ നിങ്ങളെയും ഞാൻ നന്ദി അറിയിക്കുന്നു. കൂടുതലൊന്നും പറയാനില്ല. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥന എപ്പോഴും വേണം. കൂടെ ഞങ്ങളെ കൊണ്ടു നടക്കുന്ന, ഞങ്ങളെ സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുന്ന, ഞങ്ങൾക്ക് സ്വപ്നങ്ങൾ നികരുന്ന ഞങ്ങളെ സ്നേഹതീരം കുട്ടികൾക്കും നിങ്ങളെ പ്രാർത്ഥന എപ്പോഴും വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തത് സഫീദ ഹുസൈൻ. 7-ാം ക്ലാസ് വരെ നമ്മളെ കുട്ടികളെപ്പോലെ ഓടി നടന്ന് പാട്ടുപാടി ഇതേപോലെ ഇങ്ങനത്തെ വേദികളിലൊക്കെ ഡാൻസൊക്കെ ചെയ്തൊരു കുട്ടിയാണ്. 7-ാം ക്ലാസ്സിൻ്റെ അവസാനത്തിൽ 100,000-ൽ 1 ആൾക്കൊക്കെ വരുന്ന പോലത്തെ ഒരു അസുഖം വന്ന് ശരീരം മൊത്തം തളർന്ന് ചുരുണ്ട് കാണാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. സഫീദ ഞാൻ വീട്ടിൽ പോയി കണ്ടപ്പോൾ ഒരു കാര്യമാണ് സഫീദ പറഞ്ഞു വെച്ചത്, ശരീരം മാസക്കാലം വേദനയായിരുന്നു. ഈ വേദന അനുഭവിക്കുന്ന സമയത്ത് രാത്രി ഉമ്മയും അവളും ഉറങ്ങാറില്ല. പക്ഷേ ഉമ്മ പാവം തളർന്നുറങ്ങുമ്പോൾ, രാത്രി 2 മണിക്കൊക്കെ ഉമ്മ അറിയാതെ ചുമര് ചാരി ഇരുന്നിട്ട് ഉറങ്ങുമ്പോൾ എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല. പക്ഷെ ആ പാവം ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഉമ്മാനെ വിളിക്കൂല, വേദന സഹിക്കാൻ വയ്യ, തൊണ്ടങ്ങനെ വരണ്ടണ സമയത്ത് നസർക്ക തൊട്ടടുത്തുള്ള മേശമേലുള്ള ആ ജഗ്ഗിന്നൊരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനാണ് എൻ്റെ ആഗ്രഹം കേട്ടോ, വേറൊരാഗ്രഹം എനിക്കില്ല. എന്നാലോചിച്ച് നോക്കി നമ്മളൊക്കെ എത്ര ഭാഗ്യം ചെയ്തവരാ. ഒരു 14 വയസ്സുള്ള കുട്ടി പറഞ്ഞത് അന്ന് പറഞ്ഞാണ് എന്നോട്, എനിക്ക് തൊട്ടടുത്തുള്ള ടേബിൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനാണ് ഇപ്പം എൻ്റെ ആഗ്രഹം, വേദന സഹിക്കാൻ വയ്യാതെ. അതിനെനിക്ക് എൻ്റെ ഉമ്മാനെ പ്രയാസപ്പെടുത്താൻ പറ്റില്ലല്ലോ. 8-ാം ക്ലാസ് കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോൾ അന്നൊക്കെ ഫാത്തിമാതിലെ പഠിച്ചിരുന്നത്. അങ്ങനെ പഠിച്ചതെന്ന് വെച്ചാൽ അന്ന് 8-ാം ക്ലാസ്സിലാണ് ചുരിദാറിട്ടാണ്, ചുരിദാർ തയ്ച്ചു വെച്ചാൽ ചുരിദാർ ഇട്ടിട്ടൊന്ന് പോവാൻ മറ്റു കുട്ടികളോടൊപ്പം ഇരിക്കാനൊക്കെ ആഗ്രഹം. പക്ഷെ അതൊന്നും സാധിച്ചില്ല. പക്ഷേ ഇപ്പം എല്ലാം സാധിച്ച് പഠിച്ച് SSLC പാസ്സായി, +2 പാസ്സായി, ഇപ്പോൾ ഡിഗ്രി ഡബിൾ ഡിഗ്രിയാണ് ഫൈനൽ ഇയർ. നല്ലൊരു സ്പീക്കറും കൂടിയാണ്.
ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമസ്കാരം. എല്ലാവരും മക്കളെ പ്രോഗ്രാംസൊക്കെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരിക്കും അല്ലേ? ഞങ്ങളിവിടെ കുറേ കഥകളൊന്നും പറഞ്ഞ് പോരടിപ്പിക്കുന്നില്ല. നല്ല അടിപൊളി പ്രോഗ്രാമായിരുന്നു ഫസ്റ്റില് ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സലാം സോങ് വെച്ചിട്ട് ഞാൻ ഒരുപാട് ആസ്വദിച്ചു. കാരണം ഒരു കാലത്ത് സ്റ്റേജിലൊക്കെ കയറി ഇതുപോലെ അടിപൊളിയായിട്ടല്ലെങ്കിൽ നന്നായിട്ട് ആസ്വദിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ, ഇന്നതാലോചിക്കുമ്പോൾ ചിരിയും സന്തോഷവും എല്ലാം ഒരുമിച്ച് വരും. കാരണം നമ്മളുടെ മെമ്മറിയിൽ എന്താ ഭയങ്കര കളർഫുൾ ഡേയ്സ് ആയിട്ടുണ്ടായിരുന്നത് അതായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ അല്ല കേട്ടോ. ഇന്ന് കളർഫുൾ ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ ജീവിക്കുന്നതും അടിപൊളിയായിട്ടുള്ള ഒരു ലൈഫായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളെ ചുറ്റും നോക്കുമ്പോൾ ലൈഫിൽ ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ലാത്ത ആളുകളാണ് കാണുന്നത്. അവർ ഒരു ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ, ഇഷ്ടപ്പെട്ട കോഴ്സിന് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഉമ്മ ഒന്ന് ചീത്ത പറഞ്ഞാൽ വരെ ഇങ്ങനെ ടെൻഷനാവണ ഒരു എന്താ പറയുക സമൂഹത്തിനെയാണ് ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്, നമ്മൾ ഈ ലൈഫിൽ സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ സാറ്റിസ്ഫൈഡ് ആവാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പേര് ഷഫീദ ഹുസൈൻ. ഞാൻ തലക്കെടുത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഡിഗ്രി സ്റ്റുഡൻ്റ് ആണ്, ഫൈനൽ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവരുടെയും ആശംസ വേണം കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞു തന്നത് അതാണ്, നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും അവരുടെ ലൈഫിൽ സാറ്റിസ്ഫൈഡ് ആണോ? എന്തെങ്കിലും ചെറുതായിട്ട് ഒരു പെയിന് വരുമ്പോഴത്തേനും എന്താ അറ്റ് ടൈംസ് നമ്മൾ റബ്ബിൻ്റെ അടുത്ത് ചോദിക്കാറുണ്ടാവും, റബ്ബേ എന്താ ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് ഇങ്ങനെ തരണേന്നുള്ളത്. അങ്ങനെ ചോദിക്കേണ്ടി വന്നിട്ടില്ല എൻ്റെ ലൈഫിൽ. അലഹമ്മദില്ല, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ ചുറ്റും ഉണ്ടായിരുന്ന എല്ലാവരും, എൻ്റെ എന്നെ അടുത്ത് കണക്ട് ചെയ്ത് നിന്നിരുന്ന എല്ലാവരും, എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും, എൻ്റെ സിബ്ലിങ്സൊക്കെ ഒരുപാട് അടങ്ങറായിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഒക്കെ ഹോപ്പൊക്കെ നഷ്ടപ്പെട്ട് ഹോപ്പ്ലെസ് ആയിട്ട് നിന്നിരുന്നൊരു സമയത്ത് എന്താ പറയുക, ഒരു ലൈറ്റ് പോലെ വന്നിട്ടുള്ള കുറച്ച് മനുഷ്യന്മാരാണ് ഇവിടെ ഈ കാരുണ്യ പെയിനും പാലിയേറ്റീവ് പിന്നെ നാസർ ഖാന പോലെയുള്ള ആളുകൾ, ഞങ്ങളെ സ്നേഹതീരം വളണ്ടിയത് കിംഷിപ്പ് കൊണ്ടുള്ള റീഹാബിലിറ്റേഷൻ സെൻറ്റർ. അപ്പോൾ ഇവരൊക്കെ എനിക്ക് എൻ്റെ ലൈഫിൽ, ഞാൻ ഇന്നിവിടെ നിന്ന് നിങ്ങളോട് ഇത്ര ധൈര്യത്തിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഞാൻ ജനിച്ചതിന് ശേഷം ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുള്ള ഓരോ മനുഷ്യരും അതിന് കാരണക്കാരാണ്. അപ്പോൾ എനിക്കെൻ്റെ ഉമ്മ, എൻ്റെ റബ്ബ് എനിക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്താ പറയുക, ഇവിടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതല്ല. എനിക്ക് 13-ാമത്തെ വയസ്സിലൊരു അസുഖം വന്നതാണ്. അത് സോജിയാന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖം. അതന്നെ ഈ ടെസ്റ്റിലൊക്കെ നെഗറ്റീവായ കാരണം ഒരു അസംഷൻ്റെ പേരിൽ അങ്ങനെ ട്രീറ്റ് ചെയ്തുകൊണ്ട് വരായിരുന്നു. ഡയഗ്നോസിസ് ഒക്കെ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഈ ഇതുപോലെ ഇരിക്കൊന്നും ഉണ്ടായിരുന്നില്ല. കംപ്ലീറ്റ് ഇങ്ങനെ ചുരുണ്ട് മടങ്ങി, എൻ്റെ കാലിൻ്റെ മുട്ടൊക്കെ എൻ്റെ ചെസ്റ്റിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് അത്രയും ചുരുണ്ട്, ഒരു ചെയറിൻ്റെ ഉള്ളിൽ നിന്ന് ഹോൾ എൻ്റെ എന്നെ ഫുള്ളായിട്ട് കൊള്ളും ആ ഒരു ലെവലായിരുന്നു, ആ ഒരു കണ്ടീഷനായിരുന്നു എൻ്റെ. ഭയങ്കര പെയിനായിരുന്നു, ബ്രീത്ത് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അലോപ്പതി ഡോക്ടേഴ്സൊക്കെ ഒഴിവാക്കിയിരുന്നു, കാരണം അവർക്ക് ഇനി ഒന്നും ചെയ്യാനില്ല എന്നും പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതെന്ന് പക്ഷെ അന്നും മുറുക്കി പിടിച്ചിരുന്നൊരു ശക്തിയുണ്ട് അല്ലാന്ന് പറഞ്ഞിട്ടുള്ള. നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് ദൈവം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിനെ മറികടക്കാനുള്ള ശക്തിയും റബ്ബ് നമുക്ക് തന്നിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസം, അതുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പോകാൻ പറ്റും, എന്തും ചെയ്യാൻ പറ്റും. അപ്പോൾ ആ വിശ്വാസം മുറുക്കി പിടിക്കുക. നമ്മുടെ ലൈഫ് നമ്മളിൽ മാത്രം ഒതുങ്ങി പോവാണ്ട് നമ്മളെ ചുറ്റുമുള്ള ആളുകൾക്കും കൂടി വെളിച്ചം പകരാനുള്ളതാക്കി മാറ്റുക. കാരണം ഈ ഒരു ദുനിയാവ് ഇപ്പോൾ നേരത്തെ റൈഫ് സാറും നാസറിക്കും ഒക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളൊരു കോമൺ കാര്യമാണ്, നമ്മൾ മരിക്കുക ജനിക്കുക ഇതിനിടയിൽ ഒരു ഇത്തിരി സമയമേ ഉള്ളൂ നമ്മുടെ ലൈഫ്. അപ്പോൾ ആ ലൈഫ് കളർഫുള്ളാക്കുക, പർപ്പസ്ഫുള്ളാക്കുക. ആ ലൈഫിനൊരു എന്തിന് നമ്മളിവിടെ വന്നു എന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കണം. ഇപ്പോൾ എൻ്റെ എന്താ പറയുക, ഭയങ്കര അത്ര രസമില്ലാതെ പാസ്റ്റ് സ്റ്റോറീസ് പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അത് നല്ല നല്ല ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു, നല്ല പെയിൻഫുള്ളായിരുന്നു. പക്ഷേ നമുക്ക് ബാക്കിൽക്കല്ല നോക്കണ്ടേ, മുന്നിലേക്ക് നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ഇനി പോകാനുള്ള വഴികൾ, നമ്മൾക്ക് ഇനിയും ദുനിയാവിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് നമുക്ക് റബ്ബ് നമ്മൾ ഈ ദുനിയാവിലേക്ക് അയച്ചിട്ടുള്ളത് ഒരു പർപ്പസോട് കൂടിയിട്ടാണ്. അപ്പോൾ ആ പർപ്പസ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ, ചുറ്റുമുള്ള ഓരോരുത്തരുടെ ലൈഫിലും ലൈറ്റ് കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, താങ്ക് യു.
ഇന്നലെ മരിച്ചുപോയി, നാളെ ജനിക്കാൻ പോണുള്ളൂ, ഇന്നാണ്. ഇന്ന് നിങ്ങൾ ദൈവത്തെ സ്തുതിച്ച് കർമ്മങ്ങൾ ഉഷാറാക്കി സന്തോഷം കണ്ടെത്തുക. അടുത്ത ഞങ്ങളെ ചെയർമാനാണ് സ്നേഹതീരത്തിൻ്റെ. റീബോൺ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? മരിച്ചിട്ട് ജനിക്കുന്ന ആൾ ജനിച്ചാണ്. 22 ദിവസം വെന്റിലേറ്ററിലായിരുന്നു. എന്താണെന്ന് വെച്ചോ, 23 വയസ്സ് വരെ നമ്മളെപ്പോലെ എല്ലാ കാര്യങ്ങളും ഉള്ള, കോളേജിലൊക്കെ പഠിച്ചതാണ്, വൈക്രൈസും ഒക്കെ ഉള്ള ആളാണ്. എന്നെ വിദേശത്ത് പോയി, ഇവിടുന്ന് ജോലി ആശ്രയത്തിന് വിദേശത്ത് പോയി. അവിടുന്ന് ഒരു ദിവസം കടലിൽ കുളിക്കാൻ പോയതാണ്. കടലിൽ കുളിച്ചപ്പോൾ ഓടി വന്നിട്ട് നമ്മൾ മറിയിൽ, അല്ലേ, മറിച്ചിൽ പറയില്ലേ, ആ മറിച്ചിൽ തല മണലിൽ വെച്ചിടിച്ചതാണ്. അവിടുന്ന് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് അബോധാവസ്ഥയിലായി. കൂട്ടുകാരൊക്കെ പാടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഐ സിയുവിൽ കയറ്റി. ഐ സിയുവിൽ ഇനി ഇല്ല, കഴിഞ്ഞിക്കണ്. അങ്ങനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. 22 ദിവസം വെന്റിലേറ്ററിൽ, 21 ദിവസം വെന്റിലേറ്ററിൽ. 21-ാമത്തെ ദിവസം ഡോക്ടർമാർ സുധീഷിൻ്റെ അച്ഛനോട് പറഞ്ഞു, ഇനി ഇങ്ങനെ വെന്റിലേറ്ററിൽ ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് ഒഴിവാക്കുക. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നാണ്ട് ഒഴിവാക്കാൻ പറ്റില്ല, എൻ്റെ മോനല്ലേ, രണ്ട് ദിവസം കൂടി നമ്മൾ നോക്കാനും. ആ രണ്ട് ദിവസം ചെറിയൊരു ഇളക്കം, കൺപോളയിൽ ഒന്ന് ചെറിയ ഇളക്കം. ആ ഇളക്കം ഇപ്പം നിങ്ങളെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഒരു ശക്തി ഉണ്ട് എന്നുള്ളത് മനസ്സിലായി അല്ലേ? ഒരു മേലൊരു ശക്തിയുണ്ട്, അത് നമ്മൾ ബോധ്യപ്പെടുത്തല. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുന്ന് ഒരു വർഷത്തോളം ഇന്ത്യയിൽ എല്ലാ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി. അവിടെ അന്ന് ഞങ്ങൾ പോയി, ഞാൻ പോയി കാണുമ്പോൾ കഴുത്തിന് താഴെ ഇളകൂലായിരുന്നു, ആ അവസ്ഥയിലായിരുന്നു. ഏറ്റവും വലിയ രസം നിങ്ങൾ ശ്രദ്ധിച്ചോളി, ഇവനെ എനിക്ക് പരിചയപ്പെടുത്തിയ 3 പേരുണ്ട്. 2 പാലിയേറ്റീവ് വോളണ്ടിയേഴ്സ്, 1 നേഴ്സ്. അവരെന്നോട് പറഞ്ഞു, നാസർക്ക നിങ്ങളൊന്ന് പോയി കാണണം, ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, അവന് എന്തൊരു സ്മാർട്ടുള്ള കുട്ടിയാണ്, പെട്ടെന്ന് ഇങ്ങനെ ഒരു അപകടം പറ്റി, നിങ്ങൾ എന്തായാലും അവനൊന്ന് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കിൻഷിപ്പിലൊക്കെ കൊടുന്നൊന്ന് തെറാപ്പി ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ ആ 3 പേര് പറഞ്ഞതിനനുസരിച്ച് എനിക്ക് ഫോൺ നമ്പർ തരും, അഡ്രസ്സ് തരും, ഞാൻ പോയിക്കോളാം. ചെന്ന് ആ 3 പേരും അവർ പറയും, ആ കുട്ടി മരിക്കാൻ കിടക്കുകയാണ്, ഇനി ഒന്നുമില്ല എന്ന് പറഞ്ഞതാണ്. അപ്പം നിങ്ങളൊന്ന് എന്തെങ്കിലും തെറാപ്പിയൊക്കെ ചെയ്തൊന്ന് ഇരിക്കാൻ പറ്റില്ല, ഇനി കുറച്ച് കാലമൊക്കെ ജീവിക്കുള്ളൂ, ആ ജീവിക്കുന്ന സമയം വരെങ്കിലും ഒന്ന് ഇരിക്കാനൊക്കെ പറ്റിയിരുന്നെങ്കിൽ. ആ പറഞ്ഞ 3 പേരും ചെറുപ്പക്കാരാണ്. ആ 3 പേരും 2 പേരും ക്യാൻസറായിട്ട് മരിച്ചു. ഇവനെ പരിചയപ്പെടുത്തി തന്ന 3-ാമത്തെ ആൾക്ക് ഇപ്പോൾ ക്യാൻസറുമാണ്. കുറച്ച് കാലമുള്ളൂ ഇവനൊന്ന് ജീവിതത്തിലേക്ക്, കുറച്ച് കാലമുള്ള അതിലുള്ള കാലം സന്തോഷത്തോടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ 3 ആൾക്കാരും 2 ആൾക്കാർ പോയി, ഒരാൾക്ക് ക്യാൻസറാണ്, ഇവനിപ്പോഴും. ഇതാണ് മിറാക്കുലസ് എന്ന് പറഞ്ഞ്, അത് പടച്ചോൻ്റെ ഒരു വല്ലാത്ത കളിയാണ്. നമ്മൾ കരുതുന്നത് പോലൊന്നല്ല അങ്ങേര്. അപ്പോൾ സുധീഷ്, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ കുറേ കാര്യങ്ങൾ മുന്നിലാണ്. 2 വാക്ക് സുധീഷ്. നമസ്കാരം. എല്ലാവരെ പോലെയും ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ ഒരു വേദിയിൽ എത്താൻ കഴിഞ്ഞതിൽ. അപ്പോൾ നമ്മൾ ഇൻവൈറ്റ് ചെയ്ത സ്കൂൾ മാനേജ്മെൻറ്റിനും ടീച്ചേഴ്സിനും എല്ലാവർക്കും അതിന് നന്ദി പറയുകയാണ്. എൻ്റെ പേര് സുധീഷ്, വീട് മുത്തൂരാണ്. എൻ്റെ ലൈഫിൽ 2 പാർട്ടാണ് ഉണ്ടായിട്ടുള്ളത്, അതായത് 23 വയസ്സ് വരെ ഒരു പാർട്ടും അതിനുശേഷം സെക്കൻഡ് പാർട്ടും. ആ 23 വയസ്സ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാര്യം ചെയ്ത് നടക്കുക എന്നുള്ളതായിരുന്നു. വീട്ടുകാരെ ഏറ്റവും അത്രയ്ക്ക് വലിയ കണക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളോ കോളേജിൽ പോവുക, കോളേജിൽ ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, ബൈക്കെടുത്ത് ഇറങ്ങും, പിന്നെ രാത്രി തിരിച്ച് വീട്ടിലെത്തുക. കൂട്ടുകാരോടൊപ്പം ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു അന്ന്, അപ്പം അവർ കൂടെ പുറത്താവും. അങ്ങനെയാണ് ഇവിടെ നാട്ടിൽ വെച്ച് പൊറപ്പിക്കാൻ പറ്റാതെയാണ് അങ്ങോട്ട് കയറ്റി അയച്ചത്. ഗൾഫിൽ വർക്ക്, നല്ല ജോലി കിട്ടി, നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ നല്ല സാലറി ആയിരുന്നു. അങ്ങനെ ഏകദേശം 2 വർഷം അവിടെ ജോലി ചെയ്തു. ജോലി ചെയ്ത് നാട്ടിൽ വരാൻ ഒരാഴ്ച മുൻപെയാണ് ആക്സിഡൻറ്റ് പറ്റിയത്. നാസർക്ക പറഞ്ഞതുപോലെ തന്നെ ബീച്ചിൽ ഡൈവ് ചെയ്യുന്ന സമയത്ത് തല വെച്ച് താഴത്ത് കുത്തിയതാണ്. അങ്ങനെ സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയി. അവിടെ ഹോസ്പിറ്റലിൽ ഏകദേശം 1 മാസം ഉണ്ടായിരുന്നു. അതിൽ 22 ദിവസം വെന്റിലേറ്ററിൽ. ജീവിതത്തിൽ ഇനിയിപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥ തന്നെയായിരുന്നു.
അങ്ങനെ ഒരു ചെറിയ മെടുപ്പ്, അതിനുശേഷം നാട്ടിലേക്ക് എത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ഒരുപാട് ലക്ഷങ്ങൾ ചിലവാക്കി. ഒരു വർഷത്തിന് ശേഷം നമ്മൾ ഉദ്ദേശിച്ച ആ റിസൾട്ടും കാര്യങ്ങളും ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ തന്നെ വിചാരിച്ചിരുന്നു ജീവിതം അവസാനിച്ച്. എൻ്റെ യൂനിസ്കാക്ക് പല്ലിയും പാറ്റൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ ഫാന്, അതുപോലെ തന്നെ രാവിലെ ആയി കഴിഞ്ഞാൽ അച്ഛൻ ജനവാതിൽ തുറന്നിടും. അങ്ങനെ തോട്ടത്തിലുള്ള കുറച്ച് മരങ്ങൾ, അതിൻ്റെ ഇലകൾ, അതായിരുന്നു എൻ്റെ കൂട്ടുകാർ. അതായിരുന്നു എൻ്റെ കാഴ്ച കുറച്ച് കാലം, ഒരു 6 മാസത്തോളം കാലം. അങ്ങനെയാണ് നാസർക്ക പറഞ്ഞ ഈ ഒരു ഗുണം. ബിക്കോസ് കിങ്ഷിപ്പ് ഇത്രയും ഏകദേശം 30 ഒന്നുമല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും സ്വന്തമായിട്ട് ഏണിങ്സും ഒക്കെ കണ്ടെത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത് അതിനും വലിയ ഒരു, അതൊരു എന്താ പറയുക, പുണ്യപ്രവൃത്തിയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല, നമ്മൾ ഉത്തരവാദിത്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് എന്നെ എന്താ പറയുക ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് ഈ ഒരു നിലയിൽ എത്തിച്ചത് ആ ഒരു സ്ഥാപനം നമ്മുടെ വോളണ്ടിയേഴ്സ് തന്നെയാണ്. സ്നേഹതീരം കഴിഞ്ഞ 10 തിരൂര് ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന കുറച്ച് യുവാക്കളുടെയും പിന്നെ നല്ല മനസ്സായിട്ടുള്ള കുറച്ച് ആളുകളുടെയും ഒരു NGO ആണ്. എന്താ പറയുക, പാലിയേറ്റീവ് പോലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ പാലിയേറ്റീവ് കെയർ, കിങ്ഷിപ്പ്, അതുപോലെ ജീവകാരുണ്യ പ്രവൃത്തികളായിട്ടുള്ള ഏത് പ്രോഗ്രാമിനും വോളണ്ടിയറിംഗ് ചെയ്തു വരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം ഇന്നിവിടെ എത്തിയതിൽ. നമ്മളിങ്ങനെ സമയം നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നിങ്ങൾ ഒരുപാട് പരിപാടി ഇവിടെ നടക്കാനുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഇൻവൈറ്റ് ചെയ്ത എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. താങ്ക് യു. ഞങ്ങൾ നിങ്ങളോട് പറയാണ്, ജീവിതം മനോഹരമാണ്. ആ ബെന്യമിൻ്റെ ആടുജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കാണാത്ത കഥകളൊക്കെ നിങ്ങൾക്ക് കെട്ടുകഥകളായി തോന്നും. ഇത് ഇവരനുഭവിച്ച കഥകളാണ്. ആ അനുഭവിച്ച കഥകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ മൂല്യമേറേതാവട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം കിൻഷിപ്പ് ഇങ്ങനത്തെ ഒരു 300 ആൾക്കാരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് വിദ്യാഭ്യാസം നൽകി, അവർക്ക് ലൈസൻസ് ഒക്കെ എടുത്തു കൊടുത്ത്, അവർക്ക് തൊഴിലുകളൊക്കെ നേടിക്കൊടുത്ത്, അതേപോലെ ഇനി ഈ നോമ്പ് കഴിഞ്ഞാൽ അടുത്ത പെരുന്നാളിന് അവിടെ ഒരു കല്യാണം നടക്കാൻ പോവാണ്. ഞങ്ങളെ ഭിന്നശേഷി കൂട്ടുകാരെ കല്യാണം, ഒരുപാട് കല്യാണം നടത്തിയിട്ടുണ്ട്, ഇനി കല്യാണം നടക്കാൻ പോവാണ്, അതും കൂടി നിങ്ങൾ അറിയിക്കുകയാണ്. പിന്നെ ഇവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരു മിനിറ്റിലൊന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. എനിക്ക് തന്ന സമയം, ഞങ്ങളിലൊരു കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ 20 ആക്സിഡൻറ്റ് സംഭവിച്ചു. ആ ആക്സിഡൻറ്റിൽ ഇനി ആ കൂട്ടുകാരൻ്റെ അമ്മ അവനെ കാണിക്കാത്ത ഇടങ്ങളൊന്നുമില്ല, എല്ലായിടങ്ങളും കാണിച്ചു, എല്ലാ ഹോസ്പിറ്റലും ഒക്കെ കാണിച്ചു. അവരെ വിശ്വാസപ്രകാരം പലതും ചെയ്തു, പള്ളിയിലും അമ്പലങ്ങളും ഒക്കെ നീർച്ചകളൊക്കെ ചെയ്തു. ആ അമ്മക്കൊരൊറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ മകൻ, ഈ വീഴ്ചകളിലുള്ള എൻ്റെ മകൻ എൻ്റെ മരണത്തിന് മുന്നേ ഒന്ന് നിന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് നടന്നാൽ മതിയായിരുന്നു. ഒറ്റ ആഗ്രഹം, ശാസ്ത്രം പറഞ്ഞു ഇനി ഒരിക്കലും നിങ്ങളുടെ മകൻ നടക്കില്ല എന്ന്. പക്ഷെ അമ്മക്ക് വിശ്വാസമായില്ല, എൻ്റെ മകൻ നടക്കുന്നുള്ള വിശ്വാസം കാണിച്ചു കൊണ്ടിരുന്നു. ഒരുപാട് പൈസകളും ഒക്കെ ചെലവഴിച്ചു, പക്ഷെ മകന് നടക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ വീട്ടിലൊരാൾ വന്ന് ആ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലൊക്കെ കാണിച്ചു, അമ്പലങ്ങൾ പള്ളികളിലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു, ഒരുപാട് പൈസ നിങ്ങൾ ചെലവഴിച്ചു, ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ, അത് നിങ്ങൾ ചെയ്യോ, ചെയ്താൽ നിങ്ങൾ ഇനി മകൻ നടക്കോ നടക്കില്ലേ നിങ്ങൾക്കറിയാം. അമ്മ പറഞ്ഞു, നിങ്ങൾ പറയും, എൻ്റെ ജീവൻ വേണമെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടുക്കാം, എൻ്റെ ജീവൻ വേണമെങ്കിൽ അല്ല എൻ്റെ മകനക്ക് ഞാൻ കൊടുക്കാം, അവനൊന്ന് നിന്നാൽ മതി, ഒന്ന് നടന്നാൽ മതി. ആ മനുഷ്യൻ പറഞ്ഞു, ജീവനൊന്നും കൊടുക്കണ്ട, നിങ്ങളൊരു പൈസയും കൊടുക്കണ്ട, ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുമെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അമ്മയോട് ആ മനുഷ്യൻ പറയുന്നത്, നിങ്ങളെ മനസ്സിലേക്ക് ഞാൻ ഇട്ട് തരും. അമ്മയോട് ആ മനുഷ്യൻ പറഞ്ഞത്, നിങ്ങളെ മകൻ എന്നും രാവിലെ അപ്പിയിടൂല്ലേ, എന്നും രാവിലെ അപ്പിയിടും, ആ അപ്പി നിങ്ങൾ 7 വാരിത്തന്നണം. 7 വാരിത്തന്നിട്ട് അത് കയ്പാണെങ്കിൽ നിങ്ങളത് എഴുതി വെക്കണം, അതെല്ലാം മറിച്ചാണെങ്കിൽ അതും നിങ്ങൾ എഴുതി വെക്കണം. 7 കയ്പാണെങ്കിൽ നിങ്ങളെ മകൻ ഒരു ജീവിതത്തിൽ ഒരിക്കലും എണീറ്റ് നടക്കൂല.
ഈ കുട്ടി എന്നോട് പറയാണ്, എൻ്റെ അമ്മ 7 ദിവസം എൻ്റെ അപ്പി വാരി തന്നിട്ടുണ്ട്. ഒരു ദിവസമെങ്കിലും ഒന്ന് ഓക്കാനിച്ചിരുന്നെങ്കിൽ, ഒന്ന് ഛർദ്ദിച്ചിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ല കേട്ടോ. അത്രക്കും എന്നെ ഇഷ്ടമാണ്, എന്നെ അത്രക്കും എൻ്റെ നെഞ്ചിൽ, അമ്മയുടെ നെഞ്ചിലാണ് ഞാൻ. ഒന്ന് നടന്നാൽ, ആ പാവം മരിക്കണതിന് മുന്നെയെങ്കിലും ഒന്ന് നടന്നു കിട്ടിയാൽ എനിക്ക് സന്തോഷമാകട്ടോ. എനിക്കറിയാം ഞാൻ നടക്കില്ലാന്ന്. അങ്ങനെ സ്വപ്നങ്ങൾ പേറി ഒരുപാട് ജീവിതങ്ങൾ നിങ്ങളൊക്കെ മുന്നിലുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഇവിടെ വാങ്ങുകയാണ്. ആരെയും വെറുക്കാതിരിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. വെറുപ്പുളവാക്കുന്ന പുഴുവിനെ മനോഹരമായ ചിത്രശലഭമാവാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് നല്ലൊരു മനുഷ്യനായിക്കൂടാ? അങ്ങനെ നല്ല മനുഷ്യനാവുക, നല്ല മനുഷ്യനാവുക, നല്ല മനുഷ്യനാവുക. അങ്ങനെ മണ്ണിനെയും മനുഷ്യനെയും സ്നേഹിക്കുന്ന, അപരനെയും അപരൻ്റെ ജീവിതത്തെയും അറിഞ്ഞാതിരിക്കുന്ന, മലയാളം അറിയുന്ന മലയാളിയായി, മനുഷ്യനെ അറിയുന്ന മനുഷ്യനായി, അമ്മയെ തിരിച്ചറിയുന്ന, ഉമ്മയെ തിരിച്ചറിയുന്ന, അമ്മയുടെയും ഉമ്മയുടെയും നന്മയെ തിരിച്ചറിയുന്ന മക്കളായി നിങ്ങൾ ഓരോരുത്തരും മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഏതൊരു കൂരിയിട്ടിനെയും പ്രകാശപൂരിതമാക്കാൻ കെൽപ്പുള്ള നക്ഷത്രക്കൂട്ടങ്ങളായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. These dreams and I can't imagine what it's like. Well beyond what's on my mind, nothing short of unbelievable. These dreams and I can't imagine what it's like. Well beyond what's on my mind, nothing short of unbelievable. These dreams and I can't imagine what it's like. Well beyond what's on my mind, nothing short of unbelievable. These dreams and I can't imagine what it's like. Well beyond what's on my mind, nothing short of unbelievable. These dreams and I can't imagine what it's like. Well beyond what's on my mind, nothing short of unbelievable. These dreams and I can't imagine what it's like. Well beyond what's on my mind, nothing short of unbelievable. These dreams and I can't imagine what it's like. Well beyond what's on my mind, ചെറിയ കാര്യം കൂടി നമ്മൾ ചെയ്യാം. Nothing short of unbelievable. These dreams. നമ്മൾ കഴിഞ്ഞ റമദാനിൽ കുട്ടികൾക്ക് ദാനശീലം ഉണ്ടാക്കാൻ വേണ്ടി ചാരിറ്റി ബോക്സിൽ അല്ലെങ്കിൽ തൊണ്ട് നമ്മൾ ഭാഷ പറഞ്ഞ കുട്ടികളോട് കുറച്ച് പൈസ കളക്ട് ചെയ്ത് ഇങ്ങനെ ഇട്ട് വെക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏറ്റവും അർഹതപ്പെട്ട ആർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് ഏതാണ്ട് കഴിഞ്ഞ റമദാനിൽ കളക്ട് ചെയ്തു. ഈ റമദാൻ വരെ ഞാൻ അടുത്ത സെഷൻ തുടങ്ങാൻ പോവാം. അങ്ങനെ കഴിഞ്ഞ റമദാനിൽ ഞങ്ങൾ പറഞ്ഞു, പേരൻസൊക്കെ വളരെ ആവേശത്തോടെ അത് സ്വീകരിച്ചു. ഒരുപാട് തൊണ്ടുകൾ ഓഫീസിലേക്ക് അവർ കളക്ട് ചെയ്ത ചില്ലറ ചില്ലറ പൈസകൾ കൊണ്ടുവന്ന് ഇട്ട് തന്നു. ഏതാണ്ട് ഞങ്ങളതെല്ലാവരും കൂടി ചേർത്ത് വെച്ചപ്പോൾ 1,000 ചില്ലാണ്. അത് വളരെ പെട്ടെന്ന് പറഞ്ഞു, ഓൺലൈൻ സമയത്ത് ആ സമയത്ത് തോന്നുന്നു. ആ ഒരു ചെറിയ ഫണ്ട് ഞങ്ങളെ തൊണ്ട് സഹിതം എന്ത് ചെയ്യാണ്, ഞങ്ങളെ കിൻഷിപ്പിൻ്റെ പ്രവർത്തനത്തിലേക്ക് എന്ത് ചെയ്യാണ് ഞങ്ങൾ നൽകുക, കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള സംഭാവന. അതോടൊപ്പം യെസ്, അത് നമ്മുടെ സ്കൂൾ ലീഡർ ഇമ്രാനാണ് അത് കൊടുക്കുന്നത്. ഇമ്രാൻ,
രണ്ടാമത് നമ്മുടെ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഓഫർ ചെയ്യുന്നത് ഇതാ, ഇങ്ങനെ വീൽ ചെയറിലൊക്കെ ഇരിക്കുന്ന ഒരുപാട് പേര് ഞാനവിടെ പോയി കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് അവർക്ക് ഫിൻസ് സ്കൂൾ അവരുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വിധത്തിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ക്ലാസ്സും ആഴ്ചയിൽ ഒരു ദിവസം കിൻഷിപ്പിൽ പോയി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓഫറും കൂടി വിദ്യാഭ്യാസ രംഗത്തുള്ള ഒരു ചുവടുവെപ്പും കൂടി നമ്മൾ നടത്തുകയാണ്. യെസ്, വി ആർ ഓഫറിങ് ടു യു. എന്താ പറയാം, ഞാൻ ആരോടും നന്ദി പറയാറില്ല. അതെന്തോ ഗുരുക്കന്മാർ പഠിപ്പിച്ചതാണ്. മേലുള്ള ഒരാളോട് മാത്രമേ നന്ദി പറയാറുള്ളൂ, മനുഷ്യരോട് നന്ദി പറയാറില്ല. എങ്കിൽ പോലും ഏതൊക്കെ കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോവാണ്. ഒന്നുമില്ല, നമ്മൾ ഒരുപാട് പ്രോഗ്രാമിന് ഞങ്ങളൊക്കെ പോവാറുണ്ട്, ഒരുപാട് പ്രോഗ്രാം. പക്ഷെ ഒരു സ്കൂളിൻ്റെ ആനുവൽ ഡേക്ക് ഇങ്ങനെ ഉള്ള ആൾക്കാരെ വിളിച്ചിട്ട് അതിൻ്റെ കാര്യപരിപാടി നടത്തുക, എല്ലാവരും മന്ത്രിമാരെ തിരഞ്ഞു നോക്കാൻ പായാണ് അല്ലേ, എം എൽ എമാർ, മന്ത്രിമാർ, രാഷ്ട്രീയ മറ്റ് സാമൂഹിക മേഖലയൊക്കെ ഉള്ള ആൾക്കാർ, ഇവരെ പരിഗണിക്കുക എന്നുള്ളത് വലിയ മനസ്സുള്ള ആൾക്കാർക്കേ കഴിയുള്ളൂ. അതിന് ഫിൻസ് ഇൻ്റർനാഷണൽ ക്രിയേറ്റീവ് സ്കൂളിൻ്റെ എന്താ പറയുക, ഇവിടെ പഠിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും നന്മ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കണം ആത്മാർത്ഥപരമായിട്ട്. നിങ്ങളൊക്കെ, ഞാനും നിങ്ങളൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മളെ കട്ടിലിനടുത്ത് ഇവരൊക്കെ വന്നിരുന്നിട്ട് നമുക്കൊന്ന് ഒട്ടും പിശുക്കില്ലാത്ത സ്നേഹം തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ഇതൊക്കെ കണ്ടിട്ടാണ് അവർ വളർന്നേ, വളർത്തെ. അതാണ് നമ്മളെ അന്തസ്. നമ്മളെ അന്തസ് എന്താ, നമ്മളെ കുറേ പണം സമ്പാദിക്കലോ ഇതൊന്നുമല്ല. പിന്നെ നല്ല തറവാട്ടിൽ ജനിക്കലോ, നല്ല ഭക്ഷണം കഴിക്കലോ, നല്ല വസ്ത്രം ധരിക്കലോ ഒന്നുമല്ല അന്തസ്. ഞാനുങ്ങളൊക്കെ കിടന്നു പോകുമ്പോൾ നമ്മളെ മക്കൾ, ഞാനുങ്ങളൊക്കെ മലമൂത്രത്തിൽ കിടന്നു ഉരുളുന്ന സമയത്ത് അവരെ കയ്യും മനസ്സൊക്കെ ഒന്ന് പൊന്തുക എന്നുള്ള തന്നെ നമ്മളൊക്കെ അന്തസ്, ആ അന്തസ് കാത്തു സൂക്ഷിക്കാൻ നമ്മളെ മക്കൾക്ക് കഴിയട്ടെ. അങ്ങനെ കരിമ്പാറകൾ പൊട്ടി നീരവൾ വരട്ടെ, അടുപ്പിലെ ചാരമാവാതെ കനലാവുക, അതിങ്ങനെ എരിഞ്ഞുകൊണ്ടേയിരിക്കും. ആ എരിച്ചിലിൻ്റെ പ്രകാശത്തിൽ ഈ മക്കളൊക്കെ ഒന്ന് വളരട്ടെ. നന്ദി, നന്ദി, നന്ദി. بالحب اجتمعنا وربنا يحييكم، بالحب اجتمعنا وربنا يحييكم، بالحب اجتمعنا وربنا يحييكم، بالحب اجتمعنا وربنا يحييكم. مرحبا ويا هلا فيكم، انتم منا واحنا فيكم، بالمحبه نحييكم يا هلا ويا هلا. مرحبا ويا هلا فيكم، انتم منا واحنا فيكم، بالمحبه نحييكم يا هلا ويا هلا. يا هلا ويا هلا ويا هلا ويا هلا. يا هلا ويا هلا ويا هلا ويا هلا. حن قلبي على جمعة الخير هلا، حن قلبي على جمعة الخير هلا. يا هلا ويا هلا ويا هلا ويا هلا. يا هلا ويا هلا ويا هلا ويا هلا. حن قلبي على جمعة الخير هلا، حن قلبي على جمعة الخير هلا. Thank you, students. That was an incredible performance, my students. Nothing short of unbelievable. These dreams can't compare to what is flowing underneath, but with prayer it's reachable. Aira bint Shahi. So beautiful, and home that shine in silver and gold.
be free from this world. Next, Aisha. Angels at the gates, welcome us with praise. Enter our gift, salam, and live on this greatest land. Allah's gift, Aisha Mehvish. Parents, please don't forget to encourage our students. Next, Aisha Tahani. In a place you cannot see, where you'll feel peace for eternity. Alan Shahid. And I pray that both my parents have a place under God's eternal shade, where serenity is the only Alan thing you feel. فَيَا جَمَالَ حَيَاتِهَا مَعَ الْحَبِيبِ. Next, Aydin. مُصْطَفَى وَرِيحُهَا أَنْهَارُهَا وَطَابَ نَعِيمُهَا. Next, Ayan Muhammad. With praise, enter our gifts, salam, and live on this greatest land. Allah's gift to us. Faiha. Gardens of paradise, I traded for this world. Fatima Rashna. Live forever, not say that my beliefs lead me there. Ya Allah, grant me a home up in Jannah's Firdaus. I pray that you accept my parents by my side. Hanan Ghafoor. Ihsan Ali Bismi. These dreams can't compare to what I'll see. Rivers flowing underneath, but with prayer it's reachable. God and soul, Isra Ashraf. And homes that shine in silver and gold. I'll never pass my greatest chance to be free from this world. Angels at the gate, and live on this greatest land. Allah's gift to us, built with precious love. Izan Muhammad Ilyas. Paradise, I traded for this world. Just think, a gentle breeze, a fragrant wind, in a place you cannot see, where you'll feel Ifa Hanan for eternity. And I pray that both my parents have a place under God's eternal shade. Jaza Fatima.
is the only thing you feel. فيا جمال حياتها مع الحبيب المصطفى وريحها أنهارها محمد فايزان Muhammad Naveed Naveed's greatest land Allah's gift to us Filtered precious blood Gardens of paradise Muhammad Extraordinary Allah has blessed me Live forever, not temporary Pray that my beliefs lead me there. Ya Allah, grant me a filtered precious blood, gardens of paradise. I traded for this world. Muhammad Shiraz. Extraordinary, Allah has blessed me. Live forever, not temporary. Pray that my beliefs lead me there. Ya Allah, Al-Habib al-Mustafa, Warihuha, Anharuha, Wa Taba Na'imuha. Rizwan Rahim. Rana Fatima Gardens of paradise I traded for this world Shenza Fatima Extraordinary Allah has blessed me Live forever, not temporary Pray that my beliefs lead me Shazin Muhammad നമുക്ക് ഈ കയ്യടികൾ ഇതിൻ്റെ ടീച്ചേഴ്സിനും കൂടി കൊടുക്കാം. കാരണം നമ്മളെ സ്കൂള് മുന്നോട്ട് വെക്കുന്ന കോൺസെപ്റ്റുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ കുട്ടികളെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിലും മറ്റുള്ള ക്രിയേറ്റിവിറ്റിയിലെല്ലാം ആ രൂപത്തിലൂടെ തന്നെ കുട്ടികളെ വളർത്തിയെടുത്തു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ സ്കൂളിൻ്റെ കോൺസെപ്റ്റുകൾ അങ്ങനെ തന്നെ അവർ നടപ്പിലാക്കിയെന്നതിൻ്റെ സാക്ഷ്യങ്ങളാണ് അവരുടെ ക്ലാസ് മുറികളിൽ അവരുടെ മെറ്റീരിയൽസുകൾ. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് ടീച്ചേഴ്സിനും കൂടി ഈ ഉദ്യമത്തിൽ വളരെ വലിയ റോളുണ്ട്. ലെറ്റ്സ് ഗിവ് എ ബിഗ് ക്ലാപ്പ് ടു ദം. كن فريدا عش بفخر في الحياة لا تبالي فالمعالي بالتحدي لا سوا كن سعيدا كن فريدا عش بفخر في الحياة لا تبالي فالمعالي بالتحدي لا سوا بالتحدي لا سوا حرر النفس ولا تحيا هباء يا ربيعا أنت والعطر الرداء
حرر النفس ولا تحيا هباء يا ربيعا أنت والعطر الرداء خذ قرارا وانطلق لا تنتظر ليس كل الناس أهل للعلاء خذ قرارا وانطلق لا تنتظر ليس كل الناس أهل للعلاء ليس كل الناس أهل للعلاء كن سعيدا كن فريدا عش بفخر في الحياة لا تبالي فالمعالي للتحدي لا سواه كن سعيدا كن فريدا عش بفخر في الحياة لا تبالي فالمعالي بالتحدي لا سواه بالتحدي لا سواه ذلك الدهر الذي ترضى به هل يراك الكون من صنعه ذلك الدهر الذي ترضى به هل يراك الكون من صنعه وادع الأحلام يا فارسنا كن بهذا العصر من أعلامه وادع الأحلام يا فارسنا كن بهذا العصر من أعلامه كن بهذا العصر من أعلامه كن سعيدا كن فريدا عش بفخر في الحياة لا تبالي فالمعالي بالتحدي لا سواه كن سعيدا كن فريدا عش بفخر في الحياة لا تبالي فالمعالي بالتحدي لا سواه بالتحدي لا سواه إنما المشتاق للمجد التليد لن تراه مستكينا كالعبيد إنما المشتاق للمجد التليد لن تراه مستكينا كالعبيد إنه ليث البرايا ثابت يمتطي العزة بعزم من حديد إنه ليث البرايا ثابت يمتطي العزة بعزم من حديد يمتطي العزة بعزم من حديد كن سعيدا كن فريدا عش بفخر في الحياة لا تبالي فالمعالي بالتحدي لا سواه كن سعيدا كن فريدا عش بفخر في الحياة لا تبالي فالمعالي بالتحدي لا سواه بالتحدي ولا إله إلا الله سبحان الله والحمد لله ولا إله إلا الله All thanks are due to Him, the Lord of all the worlds. All praise is due to Him, for the mercy He gives us all. Subhanallah, walhamdulillah, wa la ilaha illallah. Subhanallah, walhamdulillah, wa la ilaha illallah. To Him belongs the universe, to Him belongs the stars. To Him belongs all life forms, to Him belongs our hearts. Subhanallah, walhamdulillah, wa la ilaha illallah. Subhanallah, walhamdulillah, wa la ilaha illallah. Every day we should pray, five times a day. For His pleasure and bounty, and His most righteous way. Subhanallah, walhamdulillah, wa la ilaha illallah. Subhanallah, walhamdulillah, wa la ilaha illallah. This will strengthen our iman. In our hearts should be Islam. O Allah, have mercy on us. Let us not hear from shaitan.
سبحان الله والحمد لله ولا إله إلا الله سبحان الله والحمد لله ولا إله إلا الله Oh Allah, we repent to you for every bad deeds that we do. Please forgive us in this life till the end, till the last sigh. Subhanallah, walhamdulillah, wa la ilaha illallah. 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 Allah hi Allah kiya karo dugna kisi ko diya karo jo duniya ka malik hai naam usi ka liya karo Allah hi Allah Allah hi Allah Allah hi Allah kiya karo dugna kisi ko diya karo jo duniya ka malik hai naam usi ka liya karo Allah hi Allah Allah hi Allah Just like a sunrise can't be denied no just like the river we'll find the sea oh Allah you're here and you're always near and I know without a doubt that you always hear my prayer sach ki raah pe chala karo dugna kisi ko diya karo jo duniya ka malik hai naam usi ka liya karo allah hi allah allah hi allah allah hi allah kiya karo dugna kisi ko diya karo jo duniya ka malik hai naam usi ka liya karo allah hi allah allah hi allah so many bright stars like diamonds in the sky oh it makes me wonder Anyone can be blind to all the signs so clear just open your eyes and I know without a doubt you will surely see the light the light teri duniya teri zameen ye kehkashan hai tu hai kareem mere maula sun le dua hum bebas hain tere bina roshan kar jahan aisa zulm na kiya karo dukh na kisi ko diya karo jo duniya ka malik hai naam usi ka liya karo allah hi allah allah hi allah allah hi allah kiya karo dukh na kisi ko diya karo jo duniya ka malik hai naam usi ka liya karo allah hi allah allah hi allah allah hi allah kiya karo dukh na kisi ko diya karo jo duniya ka malik hai naam usi ka liya karo allah hi allah Allah hi Allah Allah hi Allah kiya karo dukh na kisi ko diya karo jo duniya ka malik hai farahna najahna bi kharajna shahadat farah
لوحة نرسمها يدا بيد وشذا المدى يا بقاء الأبد لوحة نرسمها يدا بيد وشذا المدى يا بقاء الأبد فوق كرسيه الإعاقة اجتهد يجعل الحاضر معراجا لغد فوق كرسي الإعاقة اجتهد يجعل الحاضر معراجا لغد في سمانا في سمانا قد صعد هلت الفرحة في أبهى الحلل ورضا قبل والسعد اكتمل هلت الفرحة في أبهى الحلل ورضا قبل والسعد اكتمل كل من سار على الدرب وصل حيث باقات حب وامل كل من سار على الدرب وصل حيث باقات حب وامل في سمانا في سمانا قد صعد قد صعد لوحة نرسمها يدا بيد وشذا الإبداع يا بقاء الأبد لوحة نرسمها يدا بيد وشذا الإبداع يا بقاء الأبد فوق كرسيه الإعاقة اجتهد يجعل الحاضر معراجا لغد فوق كرسي الإعاقة اجتهد يجعل الحاضر معراجا لغد في سمانا في سمانا قد صعد قد صعد يا لا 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 يا لا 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 يا لا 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 يا لا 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 يا لا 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 يا لا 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 لوحة نرسمها يدا بيد وشذا الإبداع يا بقاء الأبد لوحة نرسمها يدا بيد وشذا الإبداع يا بقاء الأبد فوق كرسيه الإعاقة اجتهد يجعل الحاضر معراجا لغد فوق كرسي الإعاقة اجتهد يجعل الحاضر معراجا لغد في سمانا في سمانا قد صعد قد صعد هلت الفرحة في أبهى الحلل ورضا قبل والسعد اكتمل هلت الفرحة في أبهى الحلل ورضا قبل والسعد اكتمل كل من سار على الدرب وصل حيث باقات حب وامل كل من سار على الدرب وصل حيث باقات حب وامل في سمانا في سمانا قد صعد قد صعد لوحة نرسمها يدا بيد وشذا الإبداع يا بقاء الأبد لوحة نرسمها يدا بيد وشذا الإبداع يا بقاء الأبد فوق كرسيه الإعاقة اجتهد يجعل الحاضر معراجا لغد فوق كرسي الإعاقة اجتهد يجعل الحاضر معراجا لغد في سمانا في سمانا قد صعد قد صعد يا لا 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 يا لا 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 يا لا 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 يا لا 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 يا لا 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 يا لا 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 شهادتين شهادة أن لا إله إلا الله وأن محمد رسول الله إقامة الصلاة
والإيتاء والزكاة وصوم رمضان وحج البيت من استطاع إليه سبيلا. شهادة أن لا إله إلا الله وأن محمد رسول الله. لا أعبد في الكون إلا الله ورسولي للبشر هدى. بني الإسلام على خمس خمسة أركان في الدين: صوم وصلاة وزكاة حج والشهادتين. وأكلم ربي خمسا: أطهر بدني بصلاة، بوضوئي، بركوعي، بخشوعي دوما ألقى. بني الإسلام على خمس خمسة أركان في الدين: صوم وصلاة وزكاة حج والشهادتين. شهادة أن لا إله إلا الله وأن محمد رسول الله. إقامة الصلاة، إيتاء الزكاة، وصوم رمضان، وحج البيت من استطاع إليه سبيلا. وأنمي مالي بزكاتي، أطهره برضا الله، للفقراء المساكين أعطيهم حقا لله. بني الإسلام على خمس خمسة أركان في الدين: صوم وصلاة وزكاة حج والشهادتين. نفسي بالصوم أروضها وبحب الله أصبرها، أتذكر إخواني الجوى وبجنة ربي أذكرها. بني الإسلام على خمس خمسة أركان في الدين: صوم وصلاة وزكاة حج والشهادتين. والحج طوف وطواف، حشر أصغر في الدنيا لغني وفقير، لا فرق يكون أمام الله. بني الإسلام على خمس خمسة أركان في الدين: صوم وصلاة وزكاة حج والشهادتين. شهادة أن لا إله إلا الله وأن محمد رسول الله. إقامة الصلاة، إيتاء الزكاة، وصوم رمضان، وحج البيت من استطاع إليه سبيلا. Searching for the most high, he rejected the way of worshipping gods of clay. Prophet Ibrahim knew that Allah was near, and that the heart of a Muslim is sincere. Under the hot burning sun, he declared God is one. Though with stones on his chest, easy man would not rest. The Mu'athin knew that right would conquer wrong, and the heart of a Muslim must be strong. It's the heart of a Muslim through the guidance of Islam that makes you fair and kind and helpful to your fellow man. So living as a Muslim means that you must play a part. Allah looks not at how you look, but what is in your heart. In a poor, meager state, little food on a plate, mother said she was glad, always sharing what we had. When I asked how can we share what's not enough, she said the heart of
said to be a star that's shining bright. For the heart of a Muslim does what's right. It's the heart of a Muslim through the guidance of Islam that makes you fair and kind and helpful to your fellow man. So living as a Muslim means that you must play a part. Allah looks not at how you look, but what is in your heart. So whatever you do, make sure your words are true. Honesty is the best, because life is a test. Even if it hurts so much you want to cry. For the heart of a Muslim does not lie. It's the heart of a Muslim through the guidance of Islam that makes you fair and kind and helpful to your fellow man. So living as a Muslim means that you must play a part. Allah looks not at how you look, but what is in your heart. So living as a Muslim means that you must play a part. Allah looks not at how you look, but what is in your أحلى الفعاليات وأروعها بتشوفون فيها المسابقات والناس يتهنون والناس يتهنون. لا الوناسة غير أحبابنا الأطفال والفلة والتغيير فقراتنا أشكال فقراتنا أشكال. يا مرحبا باللي جونا وهنونا. يا مرحبا باللي جونا وهنونا. بحضوركم نسعد يلي لفيتونا. بحضوركم نسعد يلي لفيتونا يلي لفيتونا. تتتتارارا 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 تتتتارارا. مجموع التناويع للمتعة هي عنوان حيث المساء يحلو منكم وفيكم زان منكم وفيكم زان. للنصح والتعليم لكم يا هلا نقول مبسوط من التكامل غلطة عنا تزول والغلطة عنا تزول. يا لا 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 يا لا لا Allah for every need that I
പെബിൾസ് എന്ന വാക്കിന്റെ ഡാനിഷ് ഭാഷയാണ് സ്മാസ്റ്റൻ എന്നും കൂടി നിങ്ങളെ ഹാപ്പിലി ഇൻഫോം ചെയ്യുന്നു. ഓക്കെ, ലെറ്റ്സ് വെൽക്കം ഇമ്രാൻ. ഗുഡ് ഈവനിംഗ് ടു ഹു ഓൾ ആർ പ്രസന്റ് ഹിയർ. ഐ മൈസെൽഫ് ഇമ്രാൻ അഹമ്മദ് ഫ്രം ഗ്രേഡ് 4 സ്റ്റാൻഡ് ബിഫോർ യു ടു ടെൽ യു അവർ സ്കൂൾസ് വിഷൻ. Once Helen Keller said, the only thing worse than being blind is having sight but no vision. Vision fostered 21st century skills and habits. Cognitive excellence with strong morals and traditional values developed on purpose oriented successful and contributing a member of a global society. Vision means a vision provides a vivid picture of school's values and objects. Believing purpose oriented human being with leadership, global competencies and values will find. And values will find fulfillmently making change in our world. Thank you. Have a nice day. Okay, congratulations. And next we have here a skit from the English department, here from the grade 4 students. Adunika Kalagattathil. നമ്മുടെ സമൂഹം, ന്യൂ ജനറേഷൻ, അവരുടെ സമയം ചെലവഴിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹം അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഇംഗ്ലീഷ് സ്കിറ്റാണ് ഇവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. സോ ലെറ്റ്സ് വെൽക്കം ഗ്രേഡ് 4 സ്റ്റുഡൻസ്. സന്തം പോകി സുഗന്ധം ആ വാഗി വസന്തം പോകി സുഗന്ധം രജബിഹദീജത്തുകൾ കനവാലേറി വന്ന് റഹ്മത്ത് വായിലെന്നും അരുടൻ നീൻ പുകന്ന് മക്കാപ്പുരിയാകെ ആഘോഷരാവേ മഹിമ കുറേശിയ കല്യാണരാവ് മക്കപ്പുരിയാകെ ആഘോഷരാവ് മഹിമ കുറേശിയ കല്യാണരാവ് ഉണ്ടിലെ മിഷ്കത പരിക്ക വന്നിട് ഹുറു നിസാവര പരിശാനതും പടിവാ ഉഗമാം പിടം പിടല അവർ അന്തരനേരുള്ള ചന്ദ്രനും കടിലോടിലും തെളിവാ ഉണ്ടിലെ മിഷ്കത പാരിക്ക വന്നിട് ഹുറു നിസാവര പരിശാനതും പടിവാ ഉഗമാം പിടം പിടല അവർ അന്തരനേരുള്ള ചന്ദ്രനും കടിലോടിലും തെളിവാ. Oh my darling, you have won a scholarship. I'm so proud of you. Really? Thank you, Mom. Tell me, what do you want? All my friends have a mobile phone, so I need one. Please? Of course, yeah. I will buy you one. Thank you, Mom. You are the best mom ever. Now the kid is introduced to the new world, the social media world. Let's see how it's going to influence her. Here's your new mobile phone. Thank you.
mom. Hello. Hello. I'm Facebook. Hi, I'm WhatsApp. Hi, I'm YouTube. Please enroll your mobile details, your name, your mobile number, and everything. And please upload your photos. Okay, I'll do it now. Welcome to the new world, the world of social media. We will entertain you. You won't even know the time passing. You will get friends from different parts of the world. Let's begin the journey. Hey Siri, open Facebook. I will show you what in me. I have nearly 2.6 billion monthly users, including you. I have several features like newsfeed, timeline, messenger, words, events, likes, comments, and reactions. I will let you connect with friends, work colleagues, or the people you don't even know. Hey Siri, open WhatsApp. Welcome to the world of magic. More than 2 billion people stay in 180 countries. They are using me to touch with their friends and call them. Hey Siri, open Instagram. Hi dear, I will show you the advanced level of Instagram. Darling, open the door. Mom, I'm busy. I'm doing my homework. It's fine, you can do later. Come and have your dinner. No, Mom, I have to finish it. I'll join you later. Okay, I will be waiting for you. Come soon. Okay, Mom. Hey Siri, open. Hey Siri, open Game Station. I will show you Dream World. Everything will be possible. In my world, you can fly, you can shoot, you can swim, you can kill people, you can be the king in my world. Hey Siri, open Snapchat. I'm so fast and fun for sharing moments with your friends. Hey Siri, open YouTube. Once you uploading your videos, you get views, you get ads from me. Don't miss out the golden chance. Now she is completely enrolled in social media. She started talking to someone who is completely unknown to her. She started to share her pictures and her daily routine. You got a new message from Facebook. Hey Siri, open Facebook. Hey, send me 2 more pictures. Hey Siri, open Snapchat. I'll give you beautiful picture by using filters in my camera. Oh my God, it's really me? I'm looking gorgeous. Please upload this to Facebook and Instagram. Uploading your pictures. You receive 1 lakh likes and 250 comments. Dear, please open the door. Mom. Yes, Mom. I received a call from your teacher. And she said you don't performing well past 2 months. No, Mom. I'm really engaged with my assignments. Don't worry. I'll take care of it. I know. You won't let me down.
Let me open the game app and watch. You reach the 24 level goal. 1 more level, then I will show you interesting, another interesting level. You got a new notification from YouTube. Hey Siri, open YouTube. All your subscribers are waiting for your new video. Upload it soon. Okay, I'll upload my new dance with my new dress. You got 120 messages from WhatsApp. Hey Siri, open WhatsApp. I don't know why they are keeping on messaging me. They're asking me to come on video call at the midnight. But how will I ignore them? What will they think about me? Don't worry. Okay, fine. Just a video call, right? I'll do it. Now she started doing video calls with strangers. You got notification from Facebook, WhatsApp, Instagram, Snapchat and YouTube. Double tap to open it. Use these drugs. I will show you the heaven. She really get tensed. Open me, reply to my messages, send me your photos, come on video calls. Do what I say, or else I'll share all your videos and photos in online platforms. Come and meet me in this place alone. Try these drugs, I'll show you the heaven. If you want more drugs, do what I say. Now, mom noticing the behavioral changes of the kid. Dear, please open the door. Mom, I'm doing my homework. I'll see you later. No, I want to talk to you. Open the door. Mom, what's the matter? Can I have your mobile phone for some time? I will give it back. No, I'm doing something important. Give me. Mom, that's my privacy content. When I feel my kid is in danger, I don't bother about privacy. Have you ever imagined the after effects of all those things? I never thought my kid will be in this situation because I trust you blindly. I'm really sorry, Mom. I tried a lot to come out of it, but I can't. It's okay. Leave everything behind. Let's sort out all the things one by one. I'm sorry, Mom. Please help me and thank you for being on my side. Delete. Uninstall, shut down. Delete, uninstall, shut down. You can still use your mobile phone, but make sure it enhances your life, not to destroy it. Thank you, Mom. قولوا لي واش جرالو البارح كان يبغيني واليوم تغير حالو كان ديما في يسول وغياب عليا طول لازم شي حد في بالو والله حرب العاون وما الحبيبي مالو قولوا لي واش جرالو البارح كان يبغيني واليوم تغير حالو كان ديما في يسول وغياب عليا طول لازم
تمشي حد تذنوه والله عارف نحاول يا ولفي حرام عليك هجريني بلا زلطة والعشرة انت علي وجرحتي المحبة والله حرام عليك ضيعت معك زماني هجرت اللي كان يبغيك وجري في البراني ماشي نادم حيت بكيك ربي عالم باللي بيا وقادر يزيني ويك في نار البيا وما الحبيبي مالو قولوا لي واش جرالو البارح كان يبغيني واليوم تقيا عادو كان ديما في يسول وغيابو عليا طول لازم شي حد تبانو والله عادي وما الحبيبي مالو قولوا لي واش جرالو البارح كان يبغيني واليوم تقيا عادو كان ديما في يسول وغيابو عليا طول لازم شي حد تبانو والله عادي بن عاو صافي سمحتي فيا طوع قلبك مساني ما قلت حساب ليا يبقى قلبي وحداني وليا من الدور الدور وغترجع لحضاني وغتك تنبور لازم تمشيني تاني ماشينا بحيث بكيني ربي عالم باللي بيا وقادر يسيني في نار بيا وما الحبيبي مالو قولوا لي واش جرالو البارح كان يبغيني واليوم تغير حالك كان ديما في يسول وغيابو عليا طول لازم شي حد تبانو والله عادي بن عاون واش تي زمینوں پہ سجدے سفر میں وہ گھوڑوں کی زینوں پہ سجدے چٹانوں کی اونچی جبینوں پہ سجدے وہ صحرا بیاباں کے سینوں پہ سجدے علالت میں سجدے مصیبت میں سجدے وہ فاقوں میں حاجت میں غربت میں سجدے وہ جنگ و جدل میں حراست میں سجدے لگا تیر زخموں کی حالت میں سجدے وہ غاروں کی وحشت میں پر نور سجدے وہ خنجر کے سائے میں مسرور سجدے وہ راتوں کو خلوت سے معمور سجدے وہ لمبی رکاتوں سے مسحور سجدے وہ سجدے محافظ مددگار سجدے غموں کے مقابل عطردار سجدے نجات اور بخشش کے سالار سجدے جھکا سر تو بنتے تھے تلوار سجدے وہ سجدوں کے شوقین غازی کہاں ہے زمین پوچھتی ہے نمازی کہاں ہے زمین پوچھتی ہے نمازی کہاں ہے تو کو جا من کو جا
تو امیر حرم میں فقیر عجم تو امیر حرم میں فقیر عجم تیرے گن اور یہ لب میں طلب ہی طلب تیرے گن اور یہ لب میں طلب ہی طلب تو عطا ہی عطا تو کجا من کجا تو کجا من کجا تو کجا من کجا تو کجا من کجا الہام ہے جامع تیرا الہام ہے جامع تیرا قرآن امامہ ہے تیرا قرآن امامہ ہے تیرا منبر تیرا عرش بری منبر تیرا عرش بری یا رحمت العالمین تو کجا من کجا تو کجا من کجا تو کجا من کجا تو کجا من کجا بھٹکی ہوئی پیاس ہوں تو سمندر میں بھٹکی ہوئی پیاس ہوں میرا گھر خاک پر اور تیری راہ گزر میرا گھر خاک پر اور تیری راہ گزر سدرۃ المنتہا تو کجا من کجا کجا من کجا تو کجا من کجا تو کجا من کجا اے فرشتوں وہ سلطان معراج ہیں دیکھو گے حیران ہو جاؤ گے جو دیکھو گے حیران ہو جاؤ گے زلف تفسیر بلیل بن جائے گی تفسیر بلیل بن جائے گی چہرہ قرآن سارا نظر آئے گا تو کجا من کجا تو کجا من کجا خیر البشر رتبہ تیرا خیر البشر
رتبہ تیرا آواز حق خطبہ تیرا آواز حق خطبہ تیرا آفاق تیرے سامعین آفاق تیرے سامعین سائے سے جبریل امین سائے سے جبریل امین یا رحمت العالمین تو کو جا من کو جا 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 دستار باندھے ہوئے میں درودوں کی دستار باندھے ہوئے کعبہ عشق تو میں تیرے چار سو کعبہ عشق تو میں تیرے چار سو تو اثر میں دعا تو کو جا من کو جا تو کو جا من کو جا Pocket money bearer, nightmare banisher, hurt heart banisher, beer hugger, biscuit mama, very special, nosy noser, lawn mower, sower, football man, fashion set, not half bad, so glad I had my head. Mama, she is a sand stealer, cut me healer, hug me tighter. Wrongest writer, ghost hair carer, chocolate sharer. Well, sometimes, hamster feeder, bedtime reader, waking player, night fear slayer, treat dispenser, naughty censor. How come she always now? She's my never clown, constant charm, second to none, were under her thumb, mum. മഞ്ഞക്കണിക്കുന്ന പൂത്തു മഞ്ഞക്കിളി പെണ്ണെ വാവാ ചൂളമടിക്കാൻ വാവാ മഞ്ഞ മന്ദാരം പൂത്തു മഞ്ഞക്കണിക്കുന്ന പൂത്തു മഞ്ഞക്കിളി പെണ്ണെ വാവാ ചൂളമടിക്കാൻ വാവാ മഞ്ഞ മന്ദാരം പൂത്തു മഞ്ഞ കണിക്കുന്ന പൂത്തു മഞ്ഞക്കിൽ പെണ്ണെ വാവാ ചൂളമടിക്കാൻ വാവാ കുഞ്ഞിച്ചിറകുതുക്കി മഞ്ഞിലെ ചാത്തിലൂടെ മഞ്ഞക്കിളി പെണ്ണെ വാവാ ചൂളമടിക്കാൻ വാവാ കുഞ്ഞിച്ചിറകുതുക്കി മഞ്ഞിലെ ചാത്തിലൂടെ മഞ്ഞക്കിളി പെണ്ണെ വാവാ ചൂളമടിക്കാൻ വാവാ മേടമാസ പുലരികളിൽ പാടാൻ ഞാൻ അരികിൽ വരാം മന്ദാരപ്പൂക്കൾ കൊണ്ടു മാലയൊന്നു കോർത്തു തരാം മേടമാസ പുലരികളിൽ പാടാൻ ഞാൻ അരികിൽ വരാം മന്ദാര കൊണ്ടു മാലയൊന്ന് കോർത്തു തരാം
ാടും ഒരു ഹരിത ചാരു തീരം പുഴയോരം കളമേളം കവിത പാടും തീരം കായലകൾ കുൽകും കണുവലിയും ഈറൻ കാറ്റിൽ ഇടഞ്ഞാറിൻ നിലയാടും ഒളിരുലാവും നാട് നിറപൊലിയേകാമെങ്ങരിയ നേരിന പുതുവിള നേരുന്നോരിനിയ നാടിത കുട്ടനാടി നീണം ഏറനിതകളാടും ഒരു ഹരിതചാരു തീരം പുഴയോരം കളമേളം കവിത പാടും തീരം തന്നോടു കരിയുടും മണ്ണുതിരും മണമോ പെണ്ണിനു വിയർപ്പാലേ മാതൃമണമോ ഞാറ്റോല പച്ചവള കൊല്ലും തെളിക്കൊലു പെണ്ണിവൾ കളമാറ്റും കളമൊഴിയ കൊത്തികൾ പകൽ നീളേക്കിടാണും മുട്ടിടും മനുരാഗക്കരൾ പോലെ മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും കുട്ടനാടി നീണം ഏറ നിറകളാടും ഒരു ഹരിതചാരു തീരം പുഴയോരം കളമേളം കവിത പാടും തീരം കായലകൾ പുൽകും കടുവലിയും ഈറൻ കാറ്റിൽ ഇടഞ്ഞാറിൻ ഇലയാടും കുളിരുലാവും നാട് നിറപൊലിയേകാമെന്നറിയ നേരിന കുരുവിള നേരുന്നോരിനിയ നാടിത പാടാ കുട്ടനാടി നീണം ഏറെ നിരകളാടും ഒരു ഹരിതചാരു തീരം
உறையோர் களமேளம் கவித பாடும் தீரம் Thank you.